हरे कृष्ण माताजी, प्रणाम माताजी। हरे कृष्ण माता जी। हरे हरे कृष्ण कृष्ण प्रणाम। हरे हरे कृष्ण कृष्ण हरे माता जी। कृष्ण माता। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण हरे कृष्ण हरे हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण हरे हरे कृष्ण कृष्ण माता जी। हरे कृष्ण माता जी। हरे बोल। हरे कृष्ण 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 हरे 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 राम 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 हरे। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्त वृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഈശോപനിഷത്തില് രണ്ടാമത്തെ മന്ത്രം, ഇന്ന് രണ്ടും മൂന്നും മന്ത്രങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നു. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാമത്തെ മന്ത്രം കണ്ടു. അപ്പൊ എന്തായിരുന്നു ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത്? ആർക്കെങ്കിലും ഒന്ന് പറയാമോ? പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അതല്ലേ മാതാജി? ഹരേ ഞാൻ അത് മന്ത്രം ഒന്നല്ല, അത് നമ്മളുടെ ധ്യാന മന്ത്രം. ആണോ? ഓക്കെ ഓക്കെ. സോറി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ധ്യാന മന്ത്രം. അത് കഴിഞ്ഞിട്ടാണ് നമ്മള് ഒന്നാമത്തെ മന്ത്രം കണ്ടത്. അത് കഴിഞ്ഞ അതെ, ക്ലാസ്സിലെ. എനിക്ക് ഇന്നലെ ബുക്ക് ഞാൻ മേടിച്ചത്. ഞാൻ നോക്കിയിട്ട് ഓക്കെ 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 ഇന്നലെ എനിക്ക് കിട്ടി. ഓക്കെ ഓക്കെ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉറക്കെ വായിച്ചോളൂ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാ ജി. ഞാൻ ചാരം വായിക്കുന്നുണ്ട് വെച്ചിട്ടാ വായിക്കായിരുന്നത്. വായിച്ചോളൂ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചം ജഗത്യം ജഗത് തേനേ ത്വക്തേന ഭുജ്യതാം മാഗൃതാം ന കസ്യ ത്വക്ധനം. ഹരേ കൃഷ്ണ മാതാ ജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് അതിന് നമ്മൾ മനസ്സിലാക്കിയത്? എന്താണ്? സർവ്വ ജീവജാലങ്ങളുടെയും ജീവൻ എല്ലാവർക്കും ഈശ്വരനാൽ ഭഗവാനാണ്. നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു തനിക്കായി നീക്കപ്പെട്ട അകമായ വസ്തുക്കൾ മാത്രം. ഹരേ കൃഷ്ണ. പത്മാദേവി ദാസി മാതാജി, മാതാജി ഒന്ന് വായിക്കാമോ? ഒന്നുകൂടെ പറയാമോ? പ്രേമാശി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലാണ്. പിന്നെ ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതും. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആവശ്യപ്പെടരുതെന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ കണ്ടത് ഈശാവാസ്യം അനുസരിച്ച് ഈശാവാസ്യം എന്ന് പറയുമ്പോൾ എല്ലാ ചരാചരങ്ങളുടെയും ഉടമസ്ഥനും നിയന്താവും അത് ഭഗവാനാണ്. കൂടാതെ എല്ലാവർക്കും അവരവരുടെ കോട്ട, അവരവർക്ക് അർഹിക്കപ്പെട്ടത് ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾ അത് സ്വീകരിച്ച് ജീവിക്കുക, മറ്റുള്ളവന്റെ നമ്മൾ പിടിച്ചെടുക്കാതിരിക്കുക. ഇതാണ് ഈശാവാസ്യം ഇതം സർവം എന്ന ആ ആദ്യത്തെ മന്ത്രം ഈശോപനിഷത്തിൽ പറയുന്നത്. ഇനി രണ്ടും മൂന്നും മന്ത്രങ്ങൾ നമ്മൾ കാണുന്നത് ഈ ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുവാണെങ്കിൽ അവൻ എന്താണ് കിട്ടുന്നത്. ഇനി ഈശാവാസ്യം അനുസരിക്കാതെ നമ്മൾ തോന്നിയ പോലാണ് നമ്മളുടെ ജീവിതമെങ്കിൽ അതിന്റെ ഫലം എന്താണ്? ഇതാണ് നമ്മൾ രണ്ടും മൂന്നും മന്ത്രത്തിൽ കാണുന്നത്. ശ്രീമതി രാധാറാണി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 2. കുർവന്നേവേഹ കർമാണി ജിജീവിഷേചദം സമാ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേചദം സമാ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ.
കുർവന്നേവേഹ കർമാണി ജിജീവിഷേചതം സമാ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. അപ്പൊ ഇതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ, ഈ വിധത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിലാണ്? ഇവിടെ പറയുന്നു ഈ വിധത്തിൽ. ഈ വിധം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഈശാവാസ്യത്തിൽ. ഈശാവാസ്യം അനുസരിച്ചല്ലേ? ഈശാവാസ്യം അനുസരിച്ച് പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷങ്ങൾ ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പോ ഇവിടെ പറയുന്നത് ഈ വിധം, അതായത് ഈശാവാസ്യം അനുസരിച്ച് ഒരുവൻ ജീവിക്കുകയാണെങ്കിൽ അത് ഈശാവാസ്യം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവൻ 100 വർഷം വരെ ജീവിക്കാം. അതിനൊരു കുഴപ്പവുമില്ല. കാരണം നമ്മൾ ഈ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ബന്ധിക്കപ്പെടുന്നത് കർമ്മബന്ധനത്തിൽ പെടും. പക്ഷെ ഈശാവാസ്യം അനുസരിച്ചാണ് ഒരുവൻ ജീവിക്കുന്നതെങ്കിൽ അവനെ കർമ്മബന്ധനം ബാധിക്കില്ല. കർമ്മബന്ധനം ഇല്ലാതെ അവന് ഒരു മുക്താത്മാവിനെ പോലെ എത്ര നാൾ വേണമെങ്കിലും അവന് ജീവിക്കാം. അവന് ഈ ഒരു ജന്മം കഴിഞ്ഞാൽ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനും സാധിക്കും. അപ്പൊ ഒരു മനുഷ്യൻ സംബന്ധിച്ചിടത്തോളം ഈശാവാസ്യം അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. ഈ ഒരു വഴിയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം, ഈശ്വരനാണ് എല്ലാത്തിന്റെയും നേതാവ് എന്ന് മനസ്സിലാക്കി നമ്മളുടെ എല്ലാ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്യണം. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്താണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വർഷം ഇവിടെ ജീവിച്ചാലും നമ്മളെ കർമ്മബന്ധനത്തിൽ പെടില്ല, നമ്മൾ ബന്ധിക്കപ്പെടില്ല, കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. എന്നാൽ അതനുസരിച്ചല്ല ജീവിക്കുന്നതെങ്കിൽ നമ്മൾ കർമ്മബന്ധനത്തിൽ പെടും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ഇതാണ് അപ്പോ രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുമ്പോൾ എങ്ങനെയാണ്? അപ്പൊ അനുസരിച്ച് ജീവിച്ചാൽ എന്താ? അവൻ കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. കർമ്മബന്ധനത്തിൽ തളച്ചാൽ എന്താ സംഭവിക്കുക? കർമ്മബന്ധനത്തിൽ തളയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അത് കർമ്മത്തിൽ ബന്ധിക്കപ്പെട്ടാൽ നമുക്ക് എന്ത് സംഭവിക്കും? അപ്പൊ നമുക്ക് സൈക്കിൾ ഓഫ് ബർത്ത് ആൻഡ് ഡെത്തിൽ നിന്ന് ഒരു മോചനം കിട്ടില്ല. വീണ്ടും ജനന മരണ ചക്രത്തിൽ പെടും. ജനന മരണ അതെ അതെ, നമ്മളിപ്പോ ഈ ജന്മം ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ആ കർമ്മഫലം അനുഭവിക്കാൻ നമ്മൾ അടുത്ത ജന്മം, നമ്മൾ നീചമായിട്ടുള്ള കർമ്മമാണ് ചെയ്യുന്നെങ്കിൽ നീചമായിട്ടൊരു ശരീരം ലഭിക്കും. നമ്മൾ വളരെ വലിയ നല്ല പയസ് ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നതെങ്കിൽ, പുണ്യകർമ്മങ്ങളാണ് മൊത്തം ചെയ്യുന്നത് എങ്കിൽ എന്താ, നമ്മള് സ്വർഗലോകം പോലുള്ള ഭൗതിക ലോകത്ത് തന്നെയുള്ള സ്വർഗലോകത്ത് പോകും. അതൊന്നും നമ്മളെ മരണത്തിൽ നിന്നും രക്ഷിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇതെല്ലാം കർമ്മബന്ധനം, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കർമ്മബന്ധനത്തിൽ പെടും. അപ്പൊ ഭഗവാന് സമർപ്പിച്ചല്ലാതെ അകർമ്മമല്ല ചെയ്യുന്നതെങ്കിൽ അതെല്ലാം കർമ്മബന്ധനത്തിലാകും. അപ്പൊ ഈശാവാസ്യം അനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ കർമ്മബന്ധനത്തിൽ പെടുകയില്ല. അങ്ങനെയാണ് ഒരു മനുഷ്യൻ, ഈ മനുഷ്യ ജന്മം കിട്ടിയ ഒരുവൻ ജീവിക്കേണ്ടത് ഈശാവാസ്യം അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അപ്പൊ ഇവിടെ 3 തരം പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ഓരോ ആൾക്കാരും അവര് പവർഗത്തിൽ പെടുകയാണ്. പവർഗം എന്ന് പറഞ്ഞാൽ പ ഇഫ ബ ഇഫ മ. അപ്പൊ ആ ഒരു രീതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യും. ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാരും പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം എന്നാണ്. എന്തിനാ? ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ നേടാൻ, നമുക്ക് പേര്, പ്രശസ്തി, ധനം ഇതെല്ലാം ലഭിക്കണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് പറയും. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് വായിൽ നിന്നും നുരയും പതയും വരും. അതായത് അത്രയ്ക്ക് ശരീരം നോക്കാതെ, ആത്മാവിനെ നോക്കാതെ നമ്മൾ അങ്ങ് കഠിനാധ്വാനം ചെയ്യുകയാണ്. അങ്ങനെ കഠിനാധ്വാനം ചെയ്ത് ശരീരത്തിനും പറ്റുന്നതിനേക്കാളും അപ്പുറം നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ നുരയും പതയും വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുന്നില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും എനിക്ക് കിട്ടുന്നില്ലല്ലോ. അങ്ങനെ എന്താവും? അവരാകെ ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കും. അവർക്ക് ആകെ ഡിപ്രഷൻ ആകും. ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ട് എന്തിന്, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് എന്ത് ലഭിച്ചു, ഈ ഒരു തോന്നലാകും. പിന്നീട് അവർക്ക് ഈ ഭൗതിക ലോകത്ത് പലതിനും ഭയപ്പെടും. ഭയം എന്നുള്ളത് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്. ഈ ഭയം
ഇനി എന്ത് സംഭവിക്കും, നാളെ എന്തായിരിക്കും, ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ഭയം, ഒന്നിനെയും നേരിടാനുള്ള ശക്തിയില്ലാതെ ജീവിക്കുന്നു. പിന്നെ അവസാനം നമ്മളെ മൃത്യുവായിട്ട് വന്ന് നമ്മൾ ഈ ഒരു ജീവിതം ഇങ്ങനെ അങ്ങ് കളയാണ്, അവർഗത്തിൽപ്പെട്ട് കളയുകയാണ്. പക്ഷെ ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുന്നവർ അവർ അപവർഗത്തിലായിരിക്കും. അപവർഗ എന്ന് പറഞ്ഞാൽ അവർ ഈ ഭൗതിക ലോകത്തിലുള്ളതൊന്നും അവരെ ബാധിക്കുന്നില്ല. അവർ കംപ്ലീറ്റ് ആയിട്ട് ഭഗവാനെ ശരണം പ്രാപിച്ച് ജീവിക്കുന്നവരാണ്. ഭഗവാനെ ശരണം പ്രാപിച്ച് ജീവിക്കുന്നവർക്ക് ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അവരെ അഫക്റ്റ് ചെയ്യുകയില്ല. അവർ ഇതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം അവർക്കറിയാം ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ദുഃഖാലയമാണ്, അശാശ്വതമാണ്. നമ്മളിവിടെ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന എന്തായാലും അതെല്ലാം നമ്മളെ കർമ്മബന്ധനസ്ഥനാക്കും. അപ്പൊ എനിക്ക് വീണ്ടും ഈ കർമ്മഫലം അനുഭവിക്കാൻ വീണ്ടും അടുത്തൊരു ശരീരം എടുക്കേണ്ടി വരും. വീണ്ടും വീണ്ടും മരണചക്രത്തിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് ബദ്ധാത്മാക്കൾ. ബദ്ധാത്മാക്കൾ എന്താണ്, എപ്പോഴും ഈ സന്തോഷം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, അവർ ഈ ഭൗതികമായി കിട്ടുന്ന സന്തോഷമെല്ലാം അശാശ്വതമായിട്ടുള്ള സന്തോഷമാണ്. അതൊന്നും നമുക്ക് ആ ഒരു പരമാനന്ദത്തിലേക്ക് എത്തിക്കുകയില്ല. അപ്പോ ഒരു ചോദ്യം ഇവിടെ പ്രഭുപാദര് പർപ്പോട്ടിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ജീവജാലങ്ങൾ എപ്പോഴും കർമ്മ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പൊ കർമ്മ പ്രവർത്തനത്തിൽ എല്ലാവരും ഇങ്ങനെ ഏർപ്പെട്ടു ഇരിക്കാനുള്ള കാരണം അവരുടെ അവിദ്യയാണ്. അവർക്കറിയില്ല ഈ കർമ്മം ചെയ്യുമ്പോൾ അതിൽ ബന്ധിക്കപ്പെടും. എല്ലാത്തിലും കാമം വരികയാണെന്നുണ്ടെങ്കിൽ ആ കാമം, അതിന്റെ ഫലം പ്രതീക്ഷിച്ച് ഞാൻ എന്ത് ചെയ്താലും ആ ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു അജ്ഞതയാൽ മൂടപ്പെട്ടിരിക്കുന്നവരാണ് എല്ലാ ജീവജാലങ്ങളും. അതാണ് മെയിൻ കാരണം. നമ്മൾ ഈ കർമ്മബന്ധനത്തിൽ പെടാനുള്ള മെയിൻ കാരണം അജ്ഞതയാണ്. എന്നാൽ ഭഗവാൻ ഈ അജ്ഞത മാറ്റാനുള്ള പല കാര്യങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. അജ്ഞത മാറ്റാൻ ഭഗവാൻ എന്തൊക്കെയാണ് നമുക്ക് ഈ ലോകത്ത് തന്നിട്ടുള്ളത്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തെ കുറിച്ച് നമ്മൾ എങ്ങനെ അറിഞ്ഞത്? ആരിൽ നിന്ന് അറിഞ്ഞു? ഗുരു കൂടെ. ഭഗവാൻ ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചു. അർജുനനെ ഭഗവാൻ ഉപദേശിച്ച ആ ഭഗവത്ഗീത ഗ്രന്ഥങ്ങളായിട്ട് നമുക്കിവിടെ ഉണ്ട്. നമുക്ക് സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്. കൂടാതെ ഗുരുക്കന്മാരെ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഗുരുക്കന്മാരെ നമുക്ക് അയച്ചിട്ടുണ്ട്. പിന്നെന്താണ്, നമുക്ക് ഭഗവാന്റെ ഭക്തന്മാരെ ഉണ്ട്. ഭക്തന്മാരെ നമുക്ക് ഉപദേശം തരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, എങ്ങനെയാ ഭക്തിയുത സേവനം ചെയ്യേണ്ടത്, ഇതിൽ നിന്നൊക്കെ മുക്തനാകാനുള്ള വഴിയും ഭഗവാൻ തന്നിട്ടുണ്ട്. ഈ ലോകത്ത് കർമ്മബന്ധനവും ഉണ്ട്, അതിൽ നിന്ന് മുക്തനാകാനുള്ള വഴിയുമുണ്ട്. അപ്പോ കർമ്മം, നമ്മൾ 3 തരം പ്രവർത്തനത്തിലാണ് എല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നത്. പല ആൾക്കാരും പല രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും. അപ്പൊ 3 തരം പ്രവർത്തനങ്ങളാണ് നമുക്കുള്ളത്. ആദ്യത്തേതാണ് കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുക. വേദങ്ങളിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മളുടെ 4 തരം വേദങ്ങളുണ്ട്. ഈ വേദങ്ങളിൽ കൂടുതലും പറയുന്നത് കർമ്മകാണ്ഡ പ്രകാരമുള്ള കാര്യങ്ങളാണ്. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ ഫലം ഇച്ഛിച്ചുള്ള ഫലോദിഷ്ട കർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങളാണ് കർമ്മത്തിൽ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ധനം ലഭിക്കണോ, ഇന്ന ദേവനെ ആരാധിക്കൂ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വേണോ, വിഘ്നങ്ങൾ മാറണോ, അങ്ങനെ ഓരോ ദേവീ ദേവന്മാരെ ആരാധിച്ചാൽ നിങ്ങൾക്ക് ഇന്ന ഫലം കിട്ടും. അപ്പൊ ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ, അത് വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേദങ്ങൾ നിർദ്ദേശിക്കുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായി പ്രവൃത്തി ചെയ്യുവാണെങ്കിൽ അത് കർമ്മമാണ്. പക്ഷെ ഈ കർമ്മം ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് ജനന-മരണത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുമോ? ഇല്ല. കാരണം അവര് ഈ ചെയ്യുന്നത് ഫലം പ്രതീക്ഷിച്ചാണ്. കാമ്യകർമ്മങ്ങളാണ്, ഫലോദിഷ്ട കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, വേദം അനുസരിച്ച് അവർ ചെയ്യുന്നു. പക്ഷെ അവർക്ക് ഉപരിലോകങ്ങളിലായിരിക്കും അവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഉപരിലോകങ്ങളിൽ, സ്വർഗലോകത്ത്, അതിനുപരിയായിട്ടുള്ള ലോകത്ത് പോയി അവിടെ പോയി ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ ഗ്രന്ഥങ്ങൾ പരാമർശിക്കുന്നത് പോലെ ഒരാളുടെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് കർമ്മം എന്ന് വിളിക്കുന്നത്.
ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനോ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. അപ്പൊ പെട്ടെന്ന് ഒരു വളരെ ലോ ലെവലിലുള്ള ഒരു വ്യക്തിക്ക് ഈ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞാൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് ആ കാമ്യ കർമ്മങ്ങൾ, ഫലോദിഷ്ട കർമ്മങ്ങൾ അത് അവസാനിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അവരെ അപ്പോ അവരുടെ ഉള്ളിൽ ഇപ്പോഴും ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് അത് വേണം ഇത് വേണം. പക്ഷെ അവര് നേരായിട്ടുള്ള വഴിയിലാണ് ആഗ്രഹിക്കുന്നത്. ഗ്രന്ഥങ്ങൾ പറയുന്ന അനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയും അവർക്ക് എന്താണ്, ഡിസയർ ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ചിലപ്പോ ആഗ്രഹങ്ങൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ലഭിക്കാനുള്ള ആഗ്രഹങ്ങളാകാം. ആഗ്രഹങ്ങളും പലതരത്തിലുണ്ടല്ലേ. ഭൗതികമായിട്ട് പേര്, പ്രശസ്തി, ധനം, നല്ല സന്തോഷം, സമാധാനമായിട്ട് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹങ്ങൾ വരാം. പിന്നെ രണ്ടാമത്തെ തല ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ച് എനിക്ക് ഭഗവാനായി ലയിച്ചു ചേരണം എന്ന് പറയുന്ന ആഗ്രഹം വരാം. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹം പോലും കർമ്മബന്ധനത്തിൽ പെടും. ഭൗതികമായിട്ട് മുക്തി ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും ആ ഒരു ആഗ്രഹം, എന്നിട്ട് ഭഗവാനുമായി ലയിച്ച് ഭഗവാനുമായി ഒന്നാകുക എന്നുള്ള ആഗ്രഹം, ഇതും ഒരു കാരണം. എന്താണ്, ഇപ്പം ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ് എനിക്ക് ബ്രഹ്മത്തിൽ ലയിച്ച് ഈ ഭൗതികമായിട്ടുള്ള ഒരു ഒന്നിനോടും എനിക്ക് താല്പര്യമില്ല, എനിക്ക് പേര്, പ്രശസ്തി, ധനം ഇതൊന്നും വേണ്ട, ഭൗതികത്തിൽ നിന്ന് എനിക്ക് മുക്തി ലഭിച്ചാൽ മതി. അങ്ങനെ ആഗ്രഹിച്ച് ആ വ്യക്തി ബ്രഹ്മത്തിൽ ലയിച്ചു. അപ്പൊ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അത് അൾട്ടിമേറ്റ് ആണോ? ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ബ്രഹ്മത്തിലെ വീണ്ടും ഭൂമിയിലോട്ട് വരത്തില്ലേ മാതാജി? ഹരേ കൃഷ്ണ. അപ്പൊ ബ്രഹ്മത്തിൽ ലയിച്ചാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഈ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രകാശമാണ്. അപ്പൊ നമുക്ക് രൂപമില്ലാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം അവര് ഇപ്പൊ മായാവാദികളുടെ ചിന്ത അനുസരിച്ച് എന്താ, ബ്രഹ്മവാദികള് ചിന്തിക്കുന്നത് സത്യം എന്ന് പറഞ്ഞാൽ അരൂപിയാണ്, രൂപമില്ലാത്ത ബ്രഹ്മജ്യോതിയായി നിൽക്കുകയാണെന്നാണ് അവരുടെ അവർക്ക് അത്രയും റിയലൈസേഷനേ ഉള്ളൂ, അത്രയും അവർക്ക് ആ പരമസത്യത്തെ കുറിച്ച് അറിയുകയുള്ളൂ. അതിന് മുകളിലുള്ളത് അവർക്ക് അറിയില്ല. അപ്പൊ അവരിപ്പം ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ചു, ബ്രഹ്മത്തിൽ ലയിച്ചു. ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആക്ടിവിറ്റീസ് ഒന്നുമില്ല, അവിടെ നമ്മൾ ഒരു പ്രവർത്തനവും ഇല്ല, ഭക്തിയുത സേവനം ചെയ്യുന്നില്ല. നമ്മള് സോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന്റെ സ്വഭാവം തന്നെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഭക്തി എന്ന് പറഞ്ഞാൽ ഡിവോഷണൽ സർവീസ് എന്ന് നമുക്ക് പ്രഭുപാദര് പറഞ്ഞു തന്നതല്ലേ. അപ്പൊ ഭക്തിയുത സേവനമാണ്. അപ്പൊ ഈ ആത്മാവ് ബ്രഹ്മത്തിൽ ലയിച്ചാൽ അവിടെ ചുമ്മാ ഇരിക്കുകയാണ്. ഇപ്പോ നമ്മളൊരു റൂമിനകത്ത് ഇരിക്കുകയാണ്, അപ്പൊ ആ റൂമിനകത്ത് കുറെ നേരം ചുമ്മാ ഇരുന്ന് കഴിയുമ്പോ നമുക്ക് എന്ത് തോന്നും? ബോറിംഗ് ആവും. ബോറടിക്കും. അതാണ് അവർക്ക് സംഭവിക്കുന്നത്. അവിടെ കുറെ നാൾ ഇരിക്കുമ്പോ ഈ ബ്രഹ്മത്തിൽ ലയിച്ച ആൾക്കാർക്ക് തോന്നും, ഇതിലും നല്ലത് ഞാൻ ഭൂമിയിൽ പോകുന്നതായിരുന്നല്ലോ എന്നൊരാഗ്രഹം വരും. അങ്ങനെ ആഗ്രഹം വന്നാൽ എന്താ, വീണ്ടും ആഗ്രഹം അനുസരിച്ച് വീണ്ടും ഭൂമിയിലേക്ക് അവര് ജനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടെ ആക്ടിവിറ്റീസ് ഇല്ല. ബ്രഹ്മജ്യോതിയില് ഒരു ഭക്തിയുത സേവനമില്ല. നമ്മൾ അവിടെ വെറുതെ ഐഡിയലായിട്ട് ഇങ്ങനെ ആ ഒരു പ്രകാശത്തിൽ ലയിച്ച് നമ്മൾ ഒരു പ്രകാശമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് ആ രൂപം ലഭിക്കുന്നില്ല. ശരിക്കും നമുക്കുള്ള യഥാർത്ഥ രൂപം ഭഗവാന്റെ ധാമത്തിലുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കാതെ, ഭഗവാൻ ആരാന്നറിയാതെ, ഞാനും നാരായണനാണ്, നീയും നാരായണനാണ് എന്നുള്ള തോന്നലുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു ഡെസ്റ്റിനേഷൻ അവർക്ക് കിട്ടുക. അവിടെ ചെന്നാലും എന്താണ്, അവർക്ക് ആനന്ദം ലഭിക്കില്ല. ആനന്ദം ലഭിക്കണമെങ്കിൽ അത് ഭഗവാന് സേവ ചെയ്യുമ്പോഴാണ് ആ പരമാനന്ദം നമുക്ക് ലഭിക്കുക. നമ്മൾ ആത്മാവിന് ചുമ്മാതിരിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല. അപ്പൊ അവിടെ ഇരുന്ന് കുറെ നാൾ കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു വരണം എന്നൊരു ആഗ്രഹം തോന്നും. അങ്ങനെ അവര് വീണ്ടും ഭൂമിയിലേക്ക് ജനിക്കും. പക്ഷെ ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞ, യദ്ഗത്വാൻ അനിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്റെ ധാമത്തിൽ വന്ന പിന്നെ വേറെ എവിടെയും വരണ്ട. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഫുൾ ടൈം ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ കൂടെ നമ്മളുടെ ഭഗവാന്റെ ആ രൂപത്തിനെ നമുക്ക് ദർശിക്കാനും നമുക്ക് ആ രൂപത്തിനെ സേവിക്കാനും ഭഗവത് ഭക്തന്മാർ, അവിടെയുള്ള ഭഗവത് ഭക്തന്മാരെ സേവിക്കാനും അങ്ങനെ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് ഒരിക്കലും തിരിച്ചു വരാനൊരു ആഗ്രഹമേ നമുക്ക് തോന്നുകയില്ല. അപ്പൊ അതാണ് കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്കനുസൃതമായ പ്രവൃത്തിയാണ് കർമ്മം. കർമ്മബന്ധനം. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ് അല്ലെ. നമ്മൾ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആത്മാവിന് മരണമില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ കുറെ ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ഏതെങ്കിലും 2 ശ്ലോകങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ?
ആത്മാവിന് മരണമില്ല എന്ന് 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഭഗവത്ഗീതയിൽ. ഹരേ കൃഷ്ണ. न जायते म्रियते वा कदाचिन् ആ न्यायं നായ भूत्वा भविता वा न भूयः अजो नित्यशाश्वतोऽयं पुराणो न हन्यते हन्यमाने शरीरे. ഹരി ബോൾ. ഇനി വേറെ ഏതെങ്കിലും ശ്ലോകം? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം തഥാ തഥാ ദേഹാന്തരപ്രാപ്തിർ ധീരസത്വനം മുഖ്യതേ. പിന്നെ നൈനം നയനം ചിന്തതി ചിന്തന്തി ശസ്ത്രാണി നം ദഹതി പാപം. അല്ലെ, അങ്ങനെ കുറെ ശ്ലോകങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരും. നമ്മൾ ഭൗതികമായി ബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ് ശരീരം മാറേണ്ടി വരുന്നത്. അപ്പൊ ഈ ഒരു പടം നമ്മൾ ഭഗവത്ഗീതയിലും കാണുന്നതാണ്. അപ്പൊ താഴത്തെ പിക്ചറിൽ നമുക്ക് കാണാം, ആസ്വദിക്കുകയാണ്, പല രീതിയിൽ ഉള്ള ഇന്ദ്രിയ ആസ്വാദനത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾക്ക് എങ്ങനെ ഒരു എന്താ ഒരു വേർതിരിവില്ലാതെ പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ അവബോധം ഒരു നായയെ പോലെയാണ്. അപ്പൊ നായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നായക്ക് അങ്ങനെ സറൗണ്ടിങ്സോ അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും ഒരു ബോധം ഇല്ലാതാണ് അതിന്റെ ഒരു ജീവിതം. അതേ രീതിയിലുള്ള ആ ഒരു അവബോധത്തിൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ അവൻ അടുത്ത ജന്മം ആ അവബോധത്തിനനുസരിച്ചുള്ള ജന്മം എടുക്കേണ്ടി വരും. കാരണം പരമാത്മാവ്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പരമാത്മാവിന് മനസ്സിലായി ഇവന്റെ ആഗ്രഹം ഇതാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഭഗവാൻ അത് സാങ്ഷൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ച് ഒരു ശരീരം അവന് കൊടുത്തു. ഈ 2-ാമത്തെ പിക്ചറിൽ കാണാം, ആ വ്യക്തി ഒരു വേർതിരിവില്ലാതെ കാണുന്നതെല്ലാം വലിച്ചുവാരി കഴിക്കുകയാണ്. എന്ത് കഴിച്ചുകൂടാ, എന്ത് കഴിക്കണം, ഇതൊന്നും അറിയാതെ നാവിന്റെ രുചിക്ക് വേണ്ടി എന്തും കഴിക്കുകയാണ്. അപ്പൊ ആ കഴിക്കുന്നതിൽ കൂടുതൽ ആസക്തി ഉള്ളതിനാൽ അവൻ അടുത്ത ജന്മം പരമാത്മാവിന് മനസ്സിലായി. അതാണ് ഇവിടെ എല്ലാത്തിലും പരമാത്മാവാണ് നമുക്ക് അടുത്ത ശരീരം സാങ്ഷൻ ചെയ്ത് തരുന്നത്. അപ്പൊ പരമാത്മാവിന്റെ അനുവാദത്തോടു കൂടി നമുക്ക് ഭൗതിക പ്രകൃതി അടുത്ത ശരീരം തരുന്ന എന്തായിരിക്കും? ഒരു പന്നിയുടെ ശരീരം, അല്ലെ? പന്നി എന്ന് പറഞ്ഞാൽ എന്തും ഏത് അഴുക്കും കഴിക്കുന്ന ആ ഒരു ശരീരമാണ് പന്നിക്ക് ലഭിച്ചത്. ഇനി ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന എന്താ? ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുകയും ഒരുപാട് പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അത്രയും പുണ്യപ്രവൃത്തി ചെയ്തത് കൊണ്ട് അവൻ ആ ഉയർന്ന ലോകത്തിൽ, സത്വഗുണം ഉയർന്നു നിൽക്കുന്ന ആ ലോകത്തിൽ പോയി അവൻ അത് അവിടെ പോയി ആസ്വദിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഇനി ഏറ്റവും മുകളിൽ കാണിച്ചിരിക്കുന്ന എന്താണ്? ഇവിടെ ഭക്തിയുത സേവനം ചെയ്യാണ്, അല്ലെ? അവിടെ ഒരു ഭക്തൻ ഭഗവാന് സേവ ചെയ്യാണ്. എല്ലാം ഭഗവാന് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എവിടെ ആയിരിക്കും ആ വ്യക്തി പോവുക? ഗോലോക വൃന്ദാവനത്തിൽ. ഗോലോകത്ത് ഭഗവത് ധാമത്തിൽ പോകും. അപ്പോ ഓരോരുത്തരുടെയും അവബോധം അനുസരിച്ചാണ് അവൻ അടുത്ത ശരീരം ലഭിക്കുന്നത്. ഇവിടെ ഭഗവത് സേവനം ചെയ്യുന്നവർ തിരിച്ച് നമ്മളുടെ സ്വരൂപത്തിലേക്ക് എത്തിച്ചേരും. എന്നാൽ പുണ്യം ചെയ്താലും പ്രശ്നമാണല്ലേ? പുണ്യം ചെയ്താൽ നമ്മൾ സ്വർഗത്ത് പോകും. സ്വർഗത്ത് പോയാൽ എന്താണ് കുഴപ്പം? ക്ഷീണേ പുണ്യം മധ്യലോക വിശന്തി. ക്ഷീണേ പുണ്യം മധ്യലോക, അല്ലെ? അവിടുത്തെ നമ്മളുടെ പുണ്യമൊക്കെ തീർന്നു പോകും. അവിടെ കഴിയുന്നിടത്തോളം കാലം നമ്മുടെ പുണ്യം തീർന്നു പോവുകയാണ്. നമ്മുടെ അക്കൗണ്ടിൽ 1,00,000 രൂപ ബാലൻസ് ഉണ്ട്. നമ്മളത് ഉപയോഗിക്കും തോറും ആ ബാലൻസ് കുറഞ്ഞു വരും. അവസാനം 0 ആവും. അതുപോലെ പുണ്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മർത്യലോകത്തിലേക്ക് ജനിക്കേണ്ടി വരും. അപ്പൊ ആ ജനന മരണത്തിൽ നിന്ന് ഇത് മുക്തി ലഭിക്കുന്നില്ല. ഇതിൽ ഏറ്റവും മുകളിലുള്ള ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവത് ധാമത്തിലെത്തി ജനന മരണത്തിൽ നിന്നും മുക്തി ലഭിക്കാൻ സാധിക്കും. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കും. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് അടുത്ത ശരീരം ലഭിക്കുന്നത്. പരോപകാരം. ഇനി ഈ കർമ്മബന്ധനം തന്നെ പല ലെവലുണ്ട്. ചിലര് സെൽഫിഷ് ആയിരിക്കും. അവരുടെ ഇന്ദ്രിയത്തിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. മറ്റുള്ളവരെ കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല. എനിക്കെന്ത് ലഭിക്കും, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, അത് മാത്രം ചിന്തിക്കുന്നവരായിരിക്കും ഒരു തരത്തിലുള്ള ഇന്ദ്രിയ ആസ്വാദകർ. ഇനി മറ്റൊരു തരത്തിലുള്ള ഇന്ദ്രിയ ആസ്വാദകരാണ് അവരാണ് ഈ ഇസം എന്ന് പറഞ്ഞാൽ സോഷ്യലിസം, കമ്മ്യൂണിസം, നാഷണലിസം, ഹ്യൂമാനിറ്റേറിയൻ കാര്യങ്ങൾ ചെയ്യുന്നവർ,
അപ്പോ ഇവരെന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങൾ നോക്കുന്നില്ല, പക്ഷെ ഞാൻ മറ്റുള്ളവർക്ക് നല്ലതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. എന്റെ രാജ്യത്തിന് വേണ്ടി, എന്റെ സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിന് വേണ്ടി. അപ്പൊ ചില ആൾക്കാർ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യും, പക്ഷെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി അവര് വകവയ്ക്കാതെ കുടുംബത്തിന് വേണ്ടി ചെയ്യും. അപ്പൊ നമ്മൾ വിചാരിക്കും അവരൊക്കെ എത്ര നല്ല മനുഷ്യരാണ്, സ്വന്തം കാര്യം നോക്കാതെ അവർ ഈ രാജ്യത്തിനും ഈ സമൂഹത്തിനും എല്ലാം വേണ്ടി പ്രവർത്തിക്കുന്നില്ലേ. അപ്പം നമുക്ക് ശാസ്ത്രങ്ങൾ പറഞ്ഞു തരുന്ന എന്താണ്, ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ആചാര്യന്മാര് പറഞ്ഞു തരുന്നുണ്ട്, ഇതും ഒരു സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ആണ്, ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. അതിനെ വിളിക്കുന്നതാണ് എക്സ്റ്റെൻഡഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. നമ്മൾ സ്വന്തം അല്ല, നമ്മളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ അവർക്ക് നല്ലതിന് വേണ്ടി ചെയ്യുന്നു. കാരണം ഇതും ശരീരതലത്തിലാണ്. നമ്മൾ അവരുടെ ശരീരത്തിനെ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്ത് അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോഴും അതും കർമ്മബന്ധമാണ്, ബന്ധനത്തിന് കാരണമാണ്. ഇപ്പൊ ബന്ധന കാരണമല്ല എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അതും ബന്ധന കാരണമാകും. കാരണം ഇപ്പം സ്വന്തം ഇന്ദ്രിയ തൃപ്തിയെ കുറിച്ച് ബോധറാവുന്ന ഒരാളുടെ എക്സാമ്പിൾ ആണ് ദുര്യോധനൻ സ്വന്തം ഇന്ദ്രിയ തൃപ്തി, സ്വന്തം ആഗ്രഹങ്ങൾ, മറ്റുള്ളവർ, സഹോദരങ്ങൾ ഇതുവരെ ഒന്നും കൂട്ടാക്കുന്നില്ല. എനിക്ക് ഈ ഒരു പൊസിഷൻ വേണം, എനിക്ക് കിട്ടണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എന്നാൽ അർജുനൻ, നമുക്കറിയാം ആദ്യത്തെ അധ്യായത്തിൽ അർജുനൻ എന്താണ്, യുദ്ധം ചെയ്യാൻ വിസമ്മതിക്കുന്നു. കാരണം എന്താണ്, എന്റെ എന്റെ പിതാമഹൻ, എന്റെ സഹോദരങ്ങൾ, എന്റെ സുഹൃത്തുക്കൾ ഇവരെയൊക്കെയാണ്. അപ്പൊ അവിടെ ഞാൻ എങ്ങനെയോ ആവട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്റെ ആൾക്കാരല്ലേ അവിടെ നിൽക്കുന്നത്. അവരുടെ ജീവൻ കളഞ്ഞ് എനിക്ക് ഇങ്ങനെ ഒരു രാജ്യമൊന്നും വേണ്ട. അപ്പൊ അതും ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. അതാണ് എക്സ്റ്റെൻഡഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ സോഷ്യലിസം, കമ്മ്യൂണിസം, നാഷണലിസം, ഹ്യൂമാനിസം, ഇതെല്ലാം ഇങ്ങനെയുള്ള വ്യത്യസ്ത ഇസങ്ങൾ, ഇവയും കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അതും കർമ്മബന്ധനത്തിന്. അപ്പൊ ഇതൊക്കെ പുണ്യകർമ്മങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. വേറൊരാളെ സഹായിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിക്കരുത് എന്നല്ല, അതും പുണ്യകർമ്മം തന്നെയാണ്. പക്ഷേ നമുക്ക് ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, അപ്പം നമ്മൾ ആരെയും സഹായിക്കുന്നില്ല അങ്ങനെ ജീവിക്കാനാണോ? ഇപ്പൊ ഒരു വ്യക്തിയെ നമുക്ക് സഹായിക്കണമെന്ന് ആഗ്രഹം ഉണ്ട്. നമുക്ക് ഒരു വ്യക്തി വിശന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഞാൻ വിശന്നിരിക്കുന്നവന് ആഹാരം കൊടുത്താ അത് എനിക്ക് കർമ്മബന്ധന, എനിക്കത് പുണ്യകർമ്മമാവും. പിന്നെ ഞാൻ ഇനി സ്വർഗത്ത് പോകേണ്ടി വരും, എനിക്ക് പുണ്യമൊന്നും വേണ്ട, എനിക്ക് ഭഗവാനെ സേവിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ഉപേക്ഷിച്ച് കളയോ? എങ്ങനെ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ? എന്നുവെച്ചാൽ അവർക്ക് പ്രസാദം കൊടുക്കാം, ആ പിന്നെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അതെ, ഹരിബോൾ. അപ്പൊ നമുക്ക് അവിടെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ ഒന്നും വേണ്ടാന്ന് വെക്കുന്നില്ല, ഭഗവാനുമായിട്ട് അതിനെ ബന്ധിപ്പിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതായത് അവർക്ക് ഇപ്പം പ്രസാദം നമ്മൾ കൊടുക്കുക, ഫുഡ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ആ പ്രസാദം കൊടുക്കുമ്പോൾ അത് നമ്മളെ കർമ്മബന്ധനത്തിലാക്കില്ല. എന്നാൽ നമ്മൾ ആ വ്യക്തിക്ക് ആത്മാവിന് ഒരു ചാൻസ് കൊടുക്കുക. ആ വ്യക്തിയുടെ ആത്മാവിനെയാണ് നമ്മൾ അവിടെ സേവ ചെയ്യുന്നത്. ഈ പറയുന്ന സോഷ്യലിസം, കമ്മ്യൂണിസം, ഹ്യൂമാനിസം, നാഷണലിസം എല്ലാം ശരീരബോധത്തിലാണ്. അവരെല്ലാം ആ ശരീരത്തിന് മാത്രമേ സേവ ചെയ്യുന്നുള്ളൂ, ശരീരത്തെ സേവ ചെയ്യല്ല. ഭഗവാൻ തന്നെ ഇങ്ങനെ അർജുനന്റെ ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ വിഷമിച്ചിരുന്നപ്പോ അർജുനന്റെ അടുത്ത് ഭഗവാൻ എന്താണ് ആദ്യം വഴക്ക് പറയാ ചെയ്തത്. വലിയ ബുദ്ധിമാനെ പോലൊക്കെ ആണല്ലോ സംസാരിക്കുന്നത്, ആര്യനെ പോലെ അല്ലേ സംസാരിക്കേണ്ടത് എന്ന് വഴക്ക് പറയാണ്. കാരണം അർജുനൻ പറയുന്നതല്ല ശരീര ലെവലിലാണ്. അങ്ങനെയാണ് ഭഗവാൻ അടുത്തത് ആത്മാവിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുമ്പോൾ അത് ആത്മീയ തലത്തിലായിരിക്കണം. ആ വ്യക്തിയുടെ ആത്മാവിനെ രക്ഷിക്കുന്ന രീതിയിൽ വേണം നമ്മൾ പ്രവർത്തനം ചെയ്യാൻ. നമ്മൾ വേറൊരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എങ്ങനെ നമുക്ക് നാമം ജപിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാം, നമുക്ക് ഭഗവത്ഗീത കൊടുക്കാം, നമുക്ക് പ്രസാദം കൊടുക്കാം, പിന്നെ ക്ഷേത്രത്തില് കൊണ്ടുപോകാനൊക്കെ സഹായിക്കാം. അങ്ങനെ ഭഗവാനുമായി പയ്യെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാം. അപ്പോഴെന്താണ്, അത് കർമ്മബന്ധനത്തിൽ പെടില്ല. എന്നാൽ ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ അവരെ ഈശ്വര കേന്ദ്രമാക്കണം. പിന്നെ ഗൃഹസ്ഥൻ, പരക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ് എന്നീ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിൽ കുഴപ്പം വരാതിരിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്? ഈശ്വര കേന്ദ്രമാക്കി വേണം നമ്മൾ ജീവിക്കാൻ. മാനവികമായ പ്രവൃത്തികൾ ശ്രീശോമനിഷത്തിന്റെ അന്തസത്തയോട് പ്രാവർത്തികമാക്കിയതിനാൽ അത്
ഒരു തരം കർമ്മയോഗിയായി പരിഗണിക്കുന്നു. ആ, അപ്പോ ഇവിടെ നമുക്ക് പ്രഹ്ലാദനെ കാണാം. പ്രഹ്ലാദൻ ഇവിടെ എന്താ ചെയ്യുന്നത്? ഗുരുകുലത്തിലെ എല്ലാ കുട്ടികളെയും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാനെ കുറിച്ച് ഉപദേശിക്കുകയാണല്ലേ. അപ്പൊ ഒരു ബ്രേക്ക് ടൈം കിട്ടിയപ്പോൾ അവിടെ സ്കന്ദ അമർക്കയുടെ കീഴിലാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ അസുരന്മാരാണ് ഈ പ്രഹ്ലാദന്റെ ചുറ്റുമുള്ള അസുര കുലത്തിലുള്ള കുട്ടികളാണ്. അപ്പൊ അവര് ഈ ബ്രേക്ക്, സാധാരണ കുട്ടികൾ എല്ലാം ബ്രേക്ക് കിട്ടുമ്പോ എന്താ കളിക്കാൻ പോകും. അപ്പൊ പ്രഹ്ലാദൻ അവരെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തിയിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ആത്മീയ തലത്തിലേക്ക് അവരെയും കൂടെ ഉയർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മാനവികമായിട്ട് നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അത് ഈശോപനിഷത്ത് അനുസരിച്ച് ഭഗവാനെ കേന്ദ്രീകൃതമാക്കി വേണം നമ്മൾ ആ പ്രവർത്തികൾ ചെയ്യാൻ. അവരെ എങ്ങനെ, ആ ആത്മാവിനെ എങ്ങനെ രക്ഷിക്കും, ആ ശരീരത്തെ രക്ഷിക്കുക എന്നുള്ള ആത്മാവിനെ എങ്ങനെ തിരിച്ച് ഭഗവാനിലേക്ക് കൊണ്ടുവരാം. അവരെല്ലാം ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ്. അപ്പൊ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് ഉള്ള സഹായം എങ്ങനെ ചെയ്യാം, ഈ ചിന്തയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഹ്യൂമാനിസം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയോ ഒരു തുണി കൊടുക്കുകയോ ഒരു ഹോസ്പിറ്റൽ നിർമ്മിക്കുകയോ ഇതെല്ലാം നമുക്ക് ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ കർമ്മബന്ധനസ്ഥനാക്കില്ല. എന്നാൽ ഇതെല്ലാം കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ഞാനൊരു വലിയ ഹോസ്പിറ്റൽ പണിഞ്ഞു, ഞാൻ അനാഥാലയം പണിഞ്ഞു, ഞാൻ അവർക്ക് ഫുഡ് കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ സൂക്ഷ്മമായിട്ടൊരു അഹങ്കാരം വരും. ഞാൻ അവനേക്കാളും വലുതായി, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റി എന്നൊരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ വരുന്നതും പ്രശ്നമാണ്. ആ ഒരു സൂക്ഷ്മമായിട്ട് സട്ടിലായിട്ടുള്ള ഒരു പ്രൈഡ് നമ്മളുടെ ഉള്ളിൽ വരും, മറ്റുള്ളവരെ ഞാൻ സഹായിച്ചു എന്നുള്ളത് വരുമ്പോൾ. അപ്പൊ അവിടെയും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഇവരെല്ലാം ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ മക്കളാണ്, ഇവരെ ഭഗവാനെ മറന്ന് ഇവിടെ ജീവിക്കുകയാണ്. അപ്പൊ അവരെ എനിക്ക് ഭഗവാനിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് എങ്ങനെ സഹായിക്കാം? ഇപ്പൊ നേരത്തെ മാതാജി പറഞ്ഞ പോലെ നമുക്ക് പ്രസാദം കൊടുക്കാം, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം, നാമം ജപിപ്പിക്കാം. അപ്പോ എല്ലാരും ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ്. അപ്പൊ അവരെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള എങ്ങനെയൊക്കെ സഹായം ചെയ്യാം? നമുക്ക് ഭഗവത്ഗീത ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, അല്ലെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ സമയത്ത്. പിന്നെ ഇതുപോലെ ക്ലാസ്, നമുക്ക് ഇങ്ങനെ ഒരു ഭഗവത്ഗീത ഫ്രീ ക്ലാസ് ഉണ്ട്, ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ നടത്തുന്നുണ്ട്. ഒരു ചെലവും ഇല്ല, ജസ്റ്റ് സൂമിൽ കയറി നമ്മളിങ്ങനെ ഓൺ ചെയ്തൊന്ന് കേട്ടാൽ മതി, അതുവരെ അവർക്ക് പുണ്യമായിട്ട് ലഭിക്കും, അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ 3 തരത്തില് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് വികർമ്മികൾ, കർമ്മികൾ, അകർമ്മികൾ. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വികർമ്മികൾ എന്ന് പറഞ്ഞാൽ വേദങ്ങളൊന്നും അനുസരിക്കില്ല. നമ്മളുടെ സമൂഹത്തില് ഉള്ള 99% ആൾക്കാരും ഇങ്ങനെയാണ്. വേദങ്ങൾ എന്ന് പറയുമ്പോൾ ഇനി വരുന്ന ജനറേഷനും ഈ ഒരു കൂട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, വികർമ്മികളായിട്ട് വരികയാണ്. അവര് വേദങ്ങൾ കേട്ടാൽ തന്നെ വേദങ്ങളെ പുച്ഛിച്ചു തള്ളും, അതിനെ കളിയാക്കും. വേദങ്ങളൊക്കെ പറയുന്ന ഇതൊക്കെ ആരോ പണ്ടോ എഴുതിയ എന്തോ കഥകളല്ലേ, ഇതിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു. കാരണം അവർക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ആസക്തി ഉണ്ടാവൂ. അപ്പൊ വേദങ്ങളെ അനുസരിക്കാത്തവരാണ്. അങ്ങനെയുള്ളവർക്ക് എന്തായിരിക്കും സംഭവിക്കുക? ഹീനമായിട്ടുള്ള ജന്മത്തിന് സാധ്യതയുണ്ട്, താഴ്ന്ന തരം ജന്മത്തിന് എടുക്കാൻ സാധ്യതയുണ്ട്. വിശുദ്ധരായ ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇടപെടില്ല, അവരെടുത്ത് പോവുകയില്ല. ജീവിത ലക്ഷ്യത്തിന്റെ നാശം, അവർ ആ ആത്മാവിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ജീവിത ലക്ഷ്യം എന്ന് അറിയാതെ ജീവിക്കുന്നവരാണ് വികർമ്മികൾ. രണ്ടാമത്തെ തരം ആൾക്കാരാണ് കർമ്മികൾ. കർമ്മികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വേദങ്ങൾ അനുസരിക്കുന്നവരാണ്, അവര് ധർമ്മനിഷ്ഠരാണ്, അവർക്ക് പുണ്യകർമ്മങ്ങൾ ഒരുപാട് ചെയ്യുന്നതും വേദങ്ങൾ അനുസരിച്ച് ഹോമങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് എന്താ സംഭവിക്കുക? അവര് ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു. പിന്നെ ക്ഷീണേ പുണ്യേ മർത്യലോകേ, അപ്പൊ ഒടുവിൽ മർത്യലോകത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇനിയാണ് അകർമ്മികൾ. അകർമ്മികൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തുന്നവരാണ്. അവർ ഫലോദിഷ്ട കർമ്മങ്ങൾ ബന്ധിക്കപ്പെടുന്നതുവെന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നുവെന്നും മനസ്സിലാക്കുന്നു. അപ്പം അകർമ്മികൾക്ക് എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും കർമ്മബന്ധനത്തിൽ പെടില്ല. കർമ്മികൾ ചെയ്യുന്ന പ്രവൃത്തിയും ബന്ധനസ്ഥനാണ്, അതുകൊണ്ടാണ് അവർക്ക് സ്വർഗലോകത്തേക്ക് പോകേണ്ടി വന്നത്. വികർമ്മികളും ബന്ധനസ്ഥനാണ്, അവര് നീചമായിട്ടുള്ള താഴ്ന്ന തരം ജന്മങ്ങൾ ലഭിക്കുന്നു. കർമ്മികൾക്ക് ഉയർന്ന ജന്മം ലഭിക്കുന്നു. എന്നാൽ അകർമ്മികൾക്കോ
അവര് ഒന്നിലും ബന്ധിക്കപ്പെടുന്നില്ല. ഫലോദിഷ്ട കർമ്മങ്ങൾ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്താൽ അത് നമ്മളെ ബന്ധിക്കപ്പെടും. അതുകൊണ്ട് എനിക്ക് വീണ്ടും ജനിക്കേണ്ടി വരും. എനിക്കിനി ജനിക്കണ്ട, തിരിച്ച് എന്റെ വീട്ടിൽ പോകണം, എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകണം, ആ ഭഗവാന്റെ അടുത്ത് പോയി സേവ ചെയ്യണം. അപ്പൊ ആ കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നവരാണ് അകർമ്മികൾ. അപ്പൊ അതിന് ഉദാഹരണം ഇവിടെ നാരദ മഹർഷിയെ കാണിക്കുന്നുണ്ട്. ഇനി കർമ്മികളിൽ നമുക്ക് ഉദാഹരണം പറയാമോ നമ്മളുടെ ശാസ്ത്രത്തിൽ നിന്ന്? വികർമ്മികൾ, കർമ്മികൾ നമ്മളെ ശാസ്ത്രത്തില് ഭാഗവതത്തിലും ഒക്കെ ഒരുപാട് കഥകളുണ്ട്. ഹരേ കൃഷ്ണ. വികർമ്മികൾ നോൺ വെജ് ഒക്കെ കഴിച്ചിട്ടാണ് ഇപ്പൊ ഓടുന്നത്. ആ കർമ്മികള് പറഞ്ഞു കഴിഞ്ഞാൽ പൂജപ്പാട്ടൊക്കെ ചെയ്യുന്നു. നമ്മൾ ശാസ്ത്രത്തിൽ ഒരു ഉദാഹരണം പറയാമോ? നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ ആ ഉദാഹരണം കാണുന്നുണ്ട്. അതായത് ഭഗവാനെ അല്ലാതെ മറ്റുള്ള ദേവീ ദേവന്മാരെ പൂജിക്കുന്നവര്, അങ്ങനെയാണോ ഉദ്ദേശിച്ചത് മാതാജി? ഭഗവാനെ മറ്റുള്ള ദേവി ദേവി ദേവൻ കർമ്മികളായിരിക്കും. ഹരേ ശരിയാണ്. കൃഷ്ണ. ദുര്യോധനനൊക്കെ വികർമ്മികളല്ലേ? ഹരേ കൃഷ്ണ. ദുര്യോധനൻ വികർമ്മിയാണ്. ശിശുപാലൻ അസുരന്മാരൊക്കെ വികർമ്മികളാണ്. കംസൻ. ഓക്കെ, നമുക്ക് ശിശുപാലൻ, അതുപോലെ ശിശുപാലനെയും അതുപോലെ അസുരന്മാരല്ല, ഇപ്പൊ പറഞ്ഞ കംസൻ, എല്ലാരെയും നമുക്ക് വികർമ്മിയായിട്ട് ഫുള്ളി കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊക്കെ വേദങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പം രാവണനെ എടുത്താൽ തന്നെ രാവണനൊക്കെ ഒരുപാട് വേദം ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നില്ല. വേദങ്ങളിൽ പറയുന്ന ഇപ്പം വലിയ നൈപുണ്യമുള്ള വ്യക്തിയാണ്. വേദശാസ്ത്രങ്ങളെ കുറിച്ച് ചോദിച്ചാലും ഒക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഭഗവാനെ ശത്രുത വർത്തിക്കുന്ന ആളാണ്. അതിൽ ഭഗവത്ഗീതയിൽ പറയുന്ന 4 തരം ആൾക്കാര് ഭഗവാന്റെ സേവ ചെയ്യുന്ന: ദുഷ്കൃതികള്, ദുഷ്ടന്മാര്, അസുരന്മാര്, കൃതികള്, അസുരന്മാര്, അവരെല്ലാം വികർമ്മികളിൽ വരും. കറക്റ്റാണ്. ഇനി നമുക്ക് ശാസ്ത്രത്തിൽ പറയുമ്പോൾ ഒരു ഉത്തമ ഉദാഹരണമാണ് വേണൻ എന്ന രാജാവുണ്ട്. കിങ് വേണൻ രാജാവ് ഫുൾ വികർമ്മമാണ് ചെയ്യുന്നത്. ഒരു പ്രവൃത്തിയും വേദങ്ങൾ അനുസരിക്കില്ല, ബ്രാഹ്മണർ ഉപദേശിക്കുന്നത് കേൾക്കില്ല, ഭഗവാനെ ഭജിക്കില്ല, എല്ലാം തോന്നിയ പോലെ ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജാവാണ്. അപ്പൊ അത് വികർമ്മിയായിട്ട് പറയാം. പിന്നെ ഇനി ഈ കർമ്മിയായിട്ടുള്ളതിന് ഉദാഹരണം ആരാണ്? ഹരേ കൃഷ്ണ. ഈ ബ്രാഹ്മണര് പിന്നെ ശ്രീകൃഷ്ണൻ ഭഗവാനും ബലരാമനും പോയിട്ട് അവർക്ക് വേണ്ടി ഭക്ഷണം ചോദിക്കുമ്പോ കൊടുക്കാതിരുന്ന ബ്രാഹ്മണര് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെന്ന് പറയുന്നു. അവരെ പത്നിമാരാണ് ഭഗവാൻ. ശരിയാണ്, കർമ്മികളാണ് അല്ലെ? അപ്പൊ അവർക്ക് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭഗവാൻ എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലേ? ഭഗവാൻ തന്നെ സ്വയം വന്ന്, ആ യജ്ഞപുരുഷൻ ആയിട്ടുള്ള ഭഗവാൻ സ്വയം വന്നിട്ട് പോലും അറിയില്ല. ശരിയാണ്, അവര് കർമ്മികളാണ്. ഇനി വേറെ ഒരു രാജാവിനെ നമ്മൾ കണ്ടില്ലേ ഭഗവത്ഗീതയിൽ? ഒരു രാജാവ് ഓന്തായിട്ട് ജനിക്കേണ്ടി വരുന്നു. ഭരത മഹാരാജാവ്. ആ രാജാവിന് എന്താ സംഭവിച്ചത്? ആ രാജാവ് എന്താ ചെയ്തത്? ആ രാജാവ് നൃഗരാജാവിന് എന്താ സംഭവിച്ചത്? അദ്ദേഹം ഒരുപാട് പുണ്യപ്രവൃത്തി, അദ്ദേഹം ഒരു കർമ്മിയായിരുന്നു അല്ലെ? ഒരുപാട് പുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ബ്രാഹ്മണർക്ക് പശുക്കളെ കൊടുത്തതാണ്. അത് പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹം പോലും അറിഞ്ഞില്ല അദ്ദേഹത്തിന്റെ എന്താ അവിടെ പശുത്തൊഴുത്തിലുള്ള ഒരു പശു മറ്റേത് പോയെന്നല്ലേ? പിന്നെ ആ ബ്രാഹ്മണര് തമ്മിൽ വഴക്കായി, അങ്ങനെ ശാപം കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന് എന്താണ് ഒരു ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നു. പിന്നീട് ഭഗവാൻ വന്ന് അപ്പം ആ യമരാജന്റെ അടുത്ത് ചെല്ലുമ്പോ പറയും, നീ ഒരുപാട് പുണ്യം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു തെറ്റും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം പുണ്യത്തിന്റെ ഫലം വേണോ അതോ തെറ്റ് ചെയ്തതിന്റെ വേണോ? പറയാ, എനിക്ക് ആദ്യം തെറ്റ് ചെയ്തതിന്റെ ഫലം മതി. അങ്ങനെയാണ്
ഭഗവാന്റെ അവിടെ ഓന്തായിട്ട് വർഷങ്ങളായിട്ട് കിടക്കുകയും പിന്നെ ഭഗവാന്റെ മക്കൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിനെ കാണുകയും പിന്നെ ഭഗവാൻ വന്ന് തന്റെ കൈകൊണ്ട് ഉയർത്തുകയും അദ്ദേഹത്തിന് ആ രൂപം തിരിച്ചു കിട്ടുകയും എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? എനിക്ക് ഭഗവാന്റെ ഭക്തി വേണമെന്ന് ഒന്നുമല്ല പറഞ്ഞത്. എനിക്കിനി എന്റെ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാന്ന് പറഞ്ഞ് അങ്ങ് സ്വർഗത്തിലാണ് പോകുന്നത്. അപ്പൊ ഇവരൊക്കെ കർമ്മികളാണ്. കർമ്മികൾ എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ പറഞ്ഞ പോലെ ഒരുപാട് യജ്ഞങ്ങൾ ചെയ്യുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, അതൊക്കെ വേദം അനുസരിച്ച് ചെയ്യും. പക്ഷെ അവർക്ക് എന്താണ്? ശരീരം, ദേവന്റെ ശരീരവും സ്വർഗവുമാണ് നേടുന്നത്. ഇനി അകർമ്മികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശുദ്ധ ഭക്തന്മാരെല്ലാരും അകർമ്മികളാണ് അല്ലെ. അപ്പം ഒരുപാട് എക്സാമ്പിൾ നമുക്കിപ്പം പ്രഭുപാദർ തന്നെ നമുക്ക് പറയാം. നമുക്ക് ഗുരു മഹാരാജിനെ അകർമ്മികമായിട്ട് പറയാം. പിന്നെ ശ്രീമദ് ഭാഗവതത്തില് എന്താ പ്രഹ്ലാദൻ, ധ്രുവൻ, പിന്നെ പൃഥു മഹാരാജാവ് അല്ലെ, ഒരുപാട് അംബരീഷ് രാജാവ്, ഇവരെല്ലാം അകർമ്മികളാണ്. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറയുന്നത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു. മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. ഈശോപനിഷത്ത് അനുസരിച്ച് ഈശ്വരബോധത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മൾ അകർമ്മം ചെയ്താണ് ജീവിക്കുന്നതെങ്കിൽ വർഷങ്ങളോളം ജീവിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു അവബോധം ഇല്ലാതെ നമ്മൾ എത്ര വർഷം ജീവിച്ചാലും ആ ദീർഘായുസ് കൊണ്ട് ഒരു പ്രയോജനമില്ല. ഒരു മരത്തിനെ പോലെയാവും. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ, ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ, പന്നികളെ പോലെയും പട്ടികളെ പോലെയും പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ, ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. അപ്പൊ നമ്മളുടെ ഈ ആയുസ് ഉള്ളിടത്തോളം കാലം നമ്മൾ എങ്ങനെ ജീവിക്കണം? ഈശ്വരാവബോധത്തിൽ ജീവിക്കണം. അങ്ങനെ എത്ര നാള് ജീവിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഈ ബോധം ഇല്ലാതെ നമ്മൾ എത്ര നാള് ജീവിച്ചിട്ടും ഒരു പ്രയോജനമില്ല. ഇതാണ് ഈശോപനിഷത്തില് 2ാമത്തെ മന്ത്രം പറയുന്നത്. അപ്പൊ ഇതിന്റെ നിർവചനം നമുക്ക് നോക്കാം. കർമ്മം, അകർമ്മം, വികർമ്മം. എന്താണ് കർമ്മം? പറഞ്ഞോളൂ. കർമ്മം എന്താണ്? വേദങ്ങൾ വേദങ്ങൾ പറയുന്നതിനനുസരിച്ച് അറിയാത്തവർ ജീവിക്കുക. ഹരേ കൃഷ്ണ. വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതാണ് കർമ്മം. അകർമ്മം ഭക്തിയുത സേവനത്തിൽ ജീവിക്കുക, ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുക. സേവനം ചെയ്ത് ജീവിക്കുമ്പോൾ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് അകർമ്മം. അതാണ് ഭക്തിയുത സേവനം. അങ്ങനെ ജീവിക്കുമ്പോൾ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിക്കപ്പെടും. ഇനി വികർമ്മം എന്താണ്? വേദങ്ങളെ അനുസരിക്കാതെ ജീവിക്കുക, ഹീന പ്രവർത്തികൾ ചെയ്യുന്നത്. അവര് തോന്നിയ പോലെ ജീവിക്കും അല്ലെ. വേദങ്ങൾ അനുസരിക്കില്ല. അപ്പൊ എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യം, ഇൻഡിപെൻഡൻസ് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ അവർ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവിക്കുന്നവരാണ് വികർമ്മികൾ. അപ്പൊ അവർക്ക് എന്തായിരിക്കും സംഭവിക്കുക? അവരെങ്ങോട്ട് പോകും? ഹീനജന്മങ്ങൾ ലഭിക്കും. ഹീനജന്മമായിരിക്കും. താഴ്ന്ന തരം ജീവിത രൂപങ്ങളിലേക്കായിരിക്കും അവരുടെ പ്രവർത്തികൾ കാരണം പോകുന്നത്. കർമ്മം ചെയ്യുന്നവരുടെ എവിടെ പോകും? കർമ്മികൾ കർമ്മം ഉയർന്ന ലോകങ്ങളിലെത്തും. ദേവന്മാരുടെ ലോകത്തിൽ അല്ലെ, സ്വർഗലോകത്തില് ദേവന്മാരുടെ ശരീരമായിരിക്കും ലഭിക്കുക. അകർമ്മത്തിലുള്ളവർക്ക് എവിടെ പോകും? ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക്. നമ്മള് തിരിച്ച് ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്ത് പോയി നമ്മളുടെ ശരിക്കുള്ള രൂപത്തിലെത്തി നമ്മളെ സേവനം ചെയ്യും. ഹരേ കൃഷ്ണ, ഹരിബോൾ. അപ്പൊ ഇതാണ് മന്ത്രം 2. നമുക്ക് ഇന്ന് മന്ത്രം 3 കൂടെ കാണാം. ഇന്ന് വേറെ ക്ലാസ് ഉണ്ടോ? 8 മണിക്ക് ലെവൽ 2 ക്ലാസ് വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ഹരേ കൃഷ്ണ. നമ്മള് ലെവൽ 2 എല്ലാം കഴിഞ്ഞല്ലോ അല്ലെ. അപ്പൊ നമുക്ക് ഇനി മന്ത്രം 3. അപ്പൊ മന്ത്രം 2 നമ്മൾ കണ്ട എന്താണ്? ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് എത്ര വർഷം വേണേലും ജീവിക്കാം, കാരണം നമ്മൾ കർമ്മബന്ധനത്തിൽ പെടില്ല എന്ന് കണ്ടു. ഇനി നമ്മൾ ഈ മന്ത്രം 3 കാണുന്നത് ഈശാവാസ്യം അനുസരിക്കാതെ ജീവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നാണ്. ഈശോപനിഷത്തിലെ മന്ത്രം. ശ്രീ രാധാരമൺ കി ജയ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. മന്ത്രങ്ങൾ 1 മുതൽ 3. ഭഗവാന്റെ വ്യക്തിത്വവും ദൈവിക നിയമങ്ങളും. ഭഗവാന്റെ വ്യക്തിത്വം പൂർണ്ണമായും അവന്റെ
ആർജസ്വലതയുടേതാണെങ്കിലും വിശദീകരിക്കുന്നു. ശ്രീല പ്രഭുപാദർ അഭിപ്രായപ്പെടുന്നു, എല്ലാ തരത്തിലുമുള്ള അപൂർണതകളും പൂർണ്ണമായ സമ്പൂർണമായ അറിവ് മൂലമാണ്. കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ജീവജാലങ്ങൾക്ക് എങ്ങനെ അവരുടെ പരമപൂർണതയിൽ എത്തി വീണ്ടെടുക്കാൻ എന്ന് മന്ത്രം 1 വിശദീകരിക്കുന്നു. ഈ പ്രവർത്തനത്തെ ഈശാവാസ്യ ബോധം എന്ന് വിളിക്കുന്നു. മന്ത്രം 2 ഈശാവാസ്യ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രയോജനം വിശദീകരിക്കുന്നു. ഒരാൾ കർമ്മ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാവുകയും വിമോചിത വേദിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത്തരം പ്രവർത്തനങ്ങൾ മാത്രമാണ് സ്വാതന്ത്ര്യത്തിനുള്ള ഏക മാർഗം. ഇനി മന്ത്രം 3 ഭഗവാന്റെ യഥാർത്ഥ രൂപം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നവരുടെ വിധി വിശദീകരിക്കുന്നു. അതിനാൽ ഒരു വികാര രീതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പോ മന്ത്രം 3 ഭഗവാനെ മനസ്സിലാക്കാതെ ഈശാവാസ്യം അനുസരിക്കാതെ ജീവിക്കുന്നവരുടെ വിധിയെക്കുറിച്ചാണ് ഈ മന്ത്രം 3 പറയുന്നത്. അസൂര്യനാമതേ ലോകേ അന്ധേന താമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജന. അസൂര്യാനാമതേ ലോകേ അന്ധേന താമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജന. ഇതിന്റെ അർത്ഥം, ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കണം. അപ്പൊ ഇതായിരിക്കും അവന്റെ വിധി. ആരാണ്? ആത്മാവിനെ ഹനിക്കുന്നവൻ. ആത്മാവിനെ ഹനിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഈശാവാസ്യം അനുസരിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തി ആത്മാവിനെ ഹനിക്കുന്നവനാണ്. അവന്റെ വിധി എന്താണ്? അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കും. അപ്പൊ അവിശ്വാസികളുടെ ലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങൾ, അത്തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാള, അങ്ങനെയുള്ള ലോകങ്ങളെല്ലാം അജ്ഞരായിട്ട് ഒരു അജ്ഞത കൂടുതലുള്ള ലോകമാണ്. അവിടെ കൂടുതൽ അവിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഈശ്വരബോധം വളരെ കുറവാണ്. അതില് ഒരു ലോകത്തില് ഈശ്വരബോധം ഉണ്ട്. അതാരാ? എവിടെയാണ്? സുതല സുതലത്തിൽ ആരാണുള്ളത്? മഹാബലി ചക്രവർത്തി. മഹാബലി ഉള്ളിടത്ത് മഹാബലിയുടെ കീഴില് ഉള്ള വ്യക്തികൾ, മഹാബലിയുടെ വാക്കുകൾ അനുസരിക്കുന്നവര് ഭഗവാനെ അറിയുന്നുണ്ട്. പക്ഷെ അല്ലാതുള്ള ലോകങ്ങളില് അവിടെയും അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം കൂടുതൽ അന്ധകാരത്തിലാണ് അവര്. ഭഗവാനെ അറിയാതെ ദൈവം എന്നുള്ള, ഇപ്പോഴും നമ്മളുടെ ഈ ലോകത്തിലുള്ള കറന്റ് സിറ്റുവേഷൻ അങ്ങനെയാണല്ലേ, ദൈവം ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ കുറച്ച് ആൾക്കാരൊക്കെ ഭക്തി ചെയ്യുന്നവരും ഭക്തന്മാരും ഒക്കെ നമ്മുടെ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തന്മാരാണ് ബദ്ധരായിട്ടുള്ള ആത്മാക്കളെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ ആ ലോകത്തില് ഇങ്ങനെയുള്ള ഭക്തന്മാര് വളരെ വിരളമാണ്. കൂടുതൽ മെജോറിറ്റി ആൾക്കാരും മൊത്തത്തില് അവര് അവിശ്വാസികൾ, നിരീശ്വരവാദികളാണ് കൂടുതലും ഉള്ളത്. അതായത് അങ്ങനെയുള്ളവരാണ് അവിടെ. ഈ താഴെ ഒട്ടുള്ള ലോകത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭൗതികമായിട്ടുള്ള സുഖത്തിന് വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. നമ്മൾ ഈ ലോകത്ത് കാണുന്നതിന്റെ 10 മടങ്ങാണ് താഴെയുള്ള ലോകത്തുള്ളവരുടെ ഒരു ജീവിത ശൈലി. അവര് ദൈവവിശ്വാസമേ ഇല്ലാതെ ജീവിക്കുന്നവരാണ്. അപ്പൊ ആത്മാവിനെ കൊല്ലുന്ന ഒരു വ്യക്തി ഇങ്ങനെയുള്ള ലോകത്തിലേക്കായിരിക്കും, ഇങ്ങനെയുള്ള ഗ്രഹത്തിലേക്കായിരിക്കും എത്തിച്ചേരുക. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം ഉത്തരവാദിത്തമായ ജീവിതം. നമ്മൾ ഈ മനുഷ്യ ജന്മം വളരെ വിരളമായി കിട്ടുന്ന ഈ മനുഷ്യ ജന്മത്തിലാണ് നമുക്ക് മുകളിലോട്ടും താഴോട്ടും വരാനുള്ള അവസരം കിട്ടുന്നത്, അല്ലെ? നമുക്ക് ഈ ജന്മത്തില് മുകളിലോട്ടോ താഴോട്ടോ പോകാം. എന്നാൽ ഒരു മൃഗത്തിന്റെ ജന്മമാണ്. ഒരു മൃഗത്തിന്റെ ജന്മത്തിന് കർമ്മബന്ധനം ഇല്ല. ആ മൃഗം എന്ന് പറഞ്ഞാൽ ആ മൃഗത്തിന്റെ ബുദ്ധി അനുസരിച്ച് ആ ശരീരത്തിൽ എന്താണോ ചെയ്യേണ്ടത് അത് മാത്രമേ അത് ചെയ്യൂ. കാരണം അതിന്റെ ബുദ്ധി അത്രയേ ഉള്ളൂ. എന്നാൽ ചിന്തിക്കാനുള്ള ബുദ്ധിയും വേണ്ടതും വേണ്ടാത്തതും ഒക്കെ സ്വീകരിക്കാനും ഒക്കെ ഉള്ള ആ ഒരു ഫ്രീഡം കൂടുതലുള്ളത് മനുഷ്യജന്മത്തിനാണ്. മനുഷ്യജന്മത്തിന് മാത്രമേ ഭഗവാനെ അറിയാനുള്ള ഒരു അവസരമുള്ളൂ. എന്നിട്ട് ആ മനുഷ്യജന്മം നേരാവണ്ണം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ താഴോട്ട് പോകും. ആ മനുഷ്യജന്മം കറക്റ്റായിട്ട് ഈശാവാസ്യം അനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ അവന് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അല്ല, പുണ്യകർമ്മങ്ങളാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ അവൻ ഉപരിലോകങ്ങളിലേക്ക് പോകും. അപ്പൊ മുകളിലോട്ടും പോകാൻ താഴോട്ടും പോകാനുള്ള അവസരം മനുഷ്യജന്മത്തിനേ ഉള്ളൂ. മൃഗങ്ങളുടെ ജന്മം എന്ന് പറഞ്ഞാൽ അവര് ഉയർന്നുയർന്ന്
അവസാനം മനുഷ്യരിൽ എത്തിച്ചേരത്തേ ഉള്ളൂ. ആ എവല്യൂഷൻ അനുസരിച്ച് 84 ലക്ഷം ജീവജാലങ്ങളിൽ താഴെയുള്ള ഇപ്പം ജലത്തിലുള്ള ജീവികൾ, പിന്നെ അത് കരയിലുള്ള ജീവിയായിട്ട് ജനിക്കും, മരങ്ങളായിട്ട് ജനിക്കും, പിന്നെ ആ, പ്രാണികളായിട്ട്, പിന്നെ പറവകളായിട്ട്, പിന്നെ പിന്നെ എന്താ 4 കാലുള്ള മൃഗങ്ങളായിട്ട്, അങ്ങനെ അങ്ങനെ അവസാനമാണ് നമുക്ക് മനുഷ്യനായിട്ട് കിട്ടുക. അവർക്ക് ഇങ്ങനെ താഴോട്ട് പോകുന്ന അവസരം മൃഗങ്ങൾക്കില്ല. മനുഷ്യജന്മത്തിലാണ് നമ്മൾ മനുഷ്യനായി, അതുകൊണ്ട് എനിക്കിനി അടുത്തത് മനുഷ്യനെ കിട്ടൂ, ഒരു ഗ്യാരണ്ടി ഇല്ല. അല്ലെ? നമ്മൾ നേരത്തെ കണ്ട പോലെ നമ്മളുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ ചിലപ്പോ പന്നിയോ നായയോ എന്ത് വേണേലും ആകാം. നമുക്ക് ഏത് താഴോട്ടും പോവാം, മുകളിലോട്ടും പോവാം. ഇപ്പൊ 2 തരം മനുഷ്യരാണ് നമ്മളുടെ സമൂഹത്തുള്ളത്. ഒന്ന് സുരന്മാർ, ദൈവിക വ്യക്തികൾ. അവർ ഉത്തരവാദിത്തത്തെ കുറിച്ച്, ഈ മനുഷ്യ ജന്മം എനിക്ക് കിട്ടി, ആ ജന്മത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഉള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതിൽ ബോധവാന്മാര്, അവർക്ക് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനിലേക്ക് പോകാനും, ഞാൻ ഈ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കി ഭഗവാനിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള ബോധത്തിലുള്ളവരാണ് സുരന്മാർ, ദൈവിക വ്യക്തികൾ, ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധവാന്മാരാണ്. ആത്മാവിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർ കൂടുതലും ആത്മാവിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്റെ ആത്മാവിനെ പുരോഗമിക്കാൻ വേണ്ടി, ആത്മാവിനെ ഈ ശരീരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ആ ബോധമുള്ളവരാണ് സുരന്മാർ. 2ാമത്തെ തരമാണ് അസുരന്മാർ. അപ്പൊ ഈ അസുരന്മാർ എന്ന് പറയുമ്പോ തന്നെ നമ്മളുടെ മനസ്സിൽ വരുന്നത് എന്താണ്? വലിയ ആയിട്ട് വലിയ ദംഷ്ട്രയും ചുവന്ന കണ്ണും ഭീമാകാരമായ രൂപവും കൂർത്ത നഖവും ഒക്കെ ഉള്ള ഒരു രൂപമാണ്. പക്ഷെ അങ്ങനെയല്ല. പല യുഗത്തിലും പല രീതിയിലായിരുന്നല്ലേ. ഇപ്പൊ നമ്മളുടെ അസുരൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ തന്നെ ഉള്ളിലാണ്. പുറമേ കാണുമ്പോ, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദുര്യോധനന് ആസുരിക സ്വഭാവമുള്ള വ്യക്തിയാണ്. ദുര്യോധനനെ പക്ഷെ കാണാനോ വലിയ റിച്ച് ഫാമിലിയാണ്, അല്ലെ? റോയൽ ഫാമിലി, രാജകുടുംബത്തിലുള്ളതാണ്. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ആരോഗ്യവാനാണ്, കാണാൻ നല്ല സൗന്ദര്യമുണ്ട്. പക്ഷെ സ്വഭാവം എന്താണ്? ആസുരിക സ്വഭാവമാണ്. എനിക്ക് സ്വന്തം ഇന്ദ്രിയ തൃപ്തി മാത്രം ആഗ്രഹിക്കുന്നതാണ്. ഇപ്പൊ നമ്മളുടെ ലോകത്തില്, നമ്മളുടെ കറന്റ്ലി ഈ സമൂഹത്തിലുള്ള മിക്ക ആൾക്കാരും അസുരന്മാരാണ്. ഇപ്പോ നമ്മളിപ്പോ ഒരു പെൺകുട്ടിക്ക് വരനെ അന്വേഷിച്ചു പോകുമ്പോ എന്താണ് നമ്മൾ നോക്കുന്നത്? നല്ല പണമുണ്ടോ, ജോലിയുണ്ടോ, സൗന്ദര്യമുണ്ടോ, അല്ലെ? എഡ്യൂക്കേഷൻ, വെൽത്ത്, സൗന്ദര്യം, ആരോഗ്യം, ഇത്രയും നോക്കും. അല്ലാതെ അവന്റെ സ്വഭാവത്തെ കുറിച്ച് അധികം ബോധേഡ് അല്ല ഇപ്പൊ. പണ്ടത്തെ കാലത്തുള്ളെങ്കിൽ എന്താണ്, അവൻ എന്താ ഈ ഇൻടോക്സിക്കേഷൻ, അതായത് വെള്ളം അടിക്കുവോ സിഗരറ്റ് വലിക്കുവോ അങ്ങനെയുള്ളവരെ ഒന്നും എടുക്കില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് എന്താ, ഇതൊന്നും ഇല്ലാത്ത ആരാണുള്ളത്? അതൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു മെന്റാലിറ്റിയിലേക്കായി ആൾക്കാരല്ലേ. കാരണം കൂടുതലും ആസുരിക സ്വഭാവമുള്ളവരാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലുള്ളത്. അവർക്ക് ഈ സൗന്ദര്യവും വിദ്യാഭ്യാസം, പണം, ഇതാണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. ദുര്യോധനന് ഇതെല്ലാം ഉണ്ട്. പക്ഷെ ദുര്യോധനന്റെ സ്വഭാവം എന്താണ്? അഹങ്കാരവും ദേഷ്യവും അന്ധകാരവും നിറഞ്ഞ ഒരു സ്വഭാവത്തിലുള്ള വ്യക്തിയായിരുന്നു ദുര്യോധനൻ. അപ്പൊ ആ ഒരു കൂടുതലും നമ്മുടെ ലോകത്തുള്ള അസുരൻ, ദുര്യോധനനെ പോലുള്ള ക്യാരക്ടേഴ്സ് ആണ് കൂടുതലുള്ളത്. അപ്പൊ അതല്ലേ ഇപ്പം രാവണനെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ആ രാവണന്റെ സ്വഭാവം, രാവണൻ എത്ര നല്ല ആളാണെന്ന് പറയുന്നവരാണ്. കാരണം അവര് ആ അവബോധത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആസുര സ്വഭാവമുള്ള ആൾക്കാരെ അവർക്ക് ഇഷ്ടപ്പെടുന്നത്. കാരണം അവര് അസുരന്മാരുടെ സ്വഭാവം ഉള്ളത് കൊണ്ടാണ്. അപ്പോ അസുരന്മാർ, അവരുടെ എന്താണ്? അവർ ഈ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുന്നു. നമ്മൾ ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്, അതൊന്നും അവര് ബോധവടല്ല. അതൊന്നും അവരെയൊക്കെ ഇപ്പൊ നമ്മൾ ആത്മാവാണ്, നമ്മൾ നാമം ജപിക്കണം, 16 മാല ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, കൂടാതെ ശാസ്ത്രങ്ങൾ വായിക്കണം, നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കണം. ഇങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ശരീരത്തിൽ നിന്ന് മുക്തി ലഭിക്കാം, ഭഗവാന്റെ ദാസനാകണം, ഇങ്ങനെയൊക്കെ ഭഗവാനെ സേവ ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അവരിതൊന്നും കേൾക്കുക പോലും ഇല്ല. അല്ലെ? നമുക്ക് തന്നെ അനുഭവം കാണും. എത്ര ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കാതെ ഇതിനെ അവഗണിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അസുര സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇത് മാത്രമല്ല, ചില ആൾക്കാർ പറയും എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല, അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നോ, എനിക്ക് അറിയില്ലായിരുന്നു, അപ്പൊ ഞാൻ ഇത്രയും നാളും ചെയ്തതൊക്കെ അറിയാതെ ചെയ്ത തെറ്റല്ലേ എന്ന് പറയും. പക്ഷെ അതിനൊരു
അറിയാതെ ചെയ്തു എന്ന് പറയുന്നതിന് ഒരു കാര്യമില്ല. ഒരു തീയിൽ ഒരു കുട്ടി കൈ തൊടുമ്പോ ആ കുട്ടി കൊച്ചു കുട്ടിയാണ്, അതിനറിയില്ലല്ലോ തീയാണ്, കൈ പൊള്ളും, ചൂടാണ് എന്ന് പറഞ്ഞ് തീയാണെങ്കിൽ അയ്യോ കുട്ടിയല്ലേ വരുന്നത് അതുകൊണ്ട് ഞാൻ എന്റെ ചൂട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തീ ഇരിക്കുവോ? ഇല്ല, അതെന്തായാലും പൊള്ളുക തന്നെ ചെയ്യും. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാൽ നമ്മൾ ഈ റോഡിലുള്ള എല്ലാ നിയമങ്ങളും അറിയണമല്ലോ. അറിയാൻ വേണ്ടി ആ ഒരു യോഗ്യത ഉണ്ട് എന്ന് വെച്ചാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത്. എന്നാൽ നമ്മളിങ്ങനെ റോഡിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോൾ ഒരു സ്ഥലത്ത് വൺ വേ ആയിരുന്നു. നമ്മളത് അറിയാതെ വണ്ടി ഓടിച്ചു. അപ്പോഴേ നമ്മളെ പിടിച്ചു, ഫൈൻ അടച്ചു. അപ്പൊ നമ്മൾ പറയുകയാണ്, അയ്യോ എനിക്ക് അറിയില്ലായിരുന്നു ഇത് വൺ വേ ആയിരുന്നത്, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ എന്ന് വെച്ചിട്ട് നമുക്ക് ആ ഫൈനിൽ നിന്ന് ഫൈൻ നമ്മൾ എന്തായാലും ഫൈൻ അടച്ചേ പറ്റൂ. കാരണം അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ് അത് അറിയേണ്ടത്. എനിക്കിത് അറിവില്ല, വിവരമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു എക്സ്ക്യൂസ് അല്ല. ഈ മനുഷ്യജന്മം കിട്ടിയാൽ, ഈ മനുഷ്യജന്മം കിട്ടിയത് തന്നെ നമുക്ക് ആ യോഗ്യത ഉള്ളത് കൊണ്ടാണ് ഈ ജന്മം കിട്ടിയത്. ആ ജന്മം കിട്ടിയാൽ അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഇത് അറിയണമെന്ന്. അപ്പൊ ഈ രണ്ടു തരം ആൾക്കാരും അസുരന്മാരാണ്. അതായത് ഇതെല്ലാം അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നവരും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുന്നവരും, ഇവരും അസുരന്മാരുടെ ഗണത്തിൽ വരുന്നതാണ്. ഇപ്പൊ മനുഷ്യ ശരീരത്തെ ഇവിടെ ഒരു താരതമ്യം, ഒരു കമ്പാരിസൺ ആണ് നമ്മളിവിടെ കാണുന്നത്. മനുഷ്യ ശരീരം ഒരു ബോട്ട് പോലെയാണ്. അപ്പൊ നമ്മളൊരു ഇമാജിൻ ചെയ്യാം, ഒരു വലിയ കടലുണ്ട്. ആ കടല്, പിന്നെ കടലിനകത്തുനിന്ന് രക്ഷ നേടണമെങ്കിൽ എന്താണ്, നമുക്കൊരു ബോട്ടിലാണെങ്കിൽ നമുക്ക് ആ കടലിൽ നിന്ന് രക്ഷ നേടാം. അപ്പൊ ഈ കടല് എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചമാണ്. ഈ ഭൗതിക ലോകം ഒരു കടല് പോലെയാണ്. ഭവസാഗരം എന്ന് പറയില്ലേ, ഭവസാഗരം, ഭൗതിക സാഗരമാണ് ഈ കടൽ. അപ്പൊ കടൽ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചം. ഇനി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റുന്ന ഒരേ ഒരു ജന്മമേ ഉള്ളൂ, അതാണ് ഒരേ ഒരു ശരീരമേ ഉള്ളൂ, അതാണ് മനുഷ്യ ശരീരം. നമുക്കൊരു നായയോ ഒരു പൂച്ചയോ ഒരു കടുവയോ ഒരു മരവോ ഒരു പ്രാണിയോ ഒന്നും ആയാൽ നമുക്ക് ഇതിൽ നിന്ന് കടക്കാൻ പറ്റില്ല. കാരണം അവർക്ക് നാമം ജപിക്കാനോ ഉള്ള ഒന്നും ബുദ്ധിയില്ല. അപ്പൊ ആ ഒരു ബുദ്ധി തന്നിട്ടുള്ള ഒരേ ഒരു ജന്മമാണ് മനുഷ്യജന്മം. അപ്പൊ ഈ മനുഷ്യ ശരീരമാണ് നമ്മളുടെ ബോട്ട്. അപ്പൊ ആ ബോട്ടിൽ കയറിയാൽ എന്താ, നമുക്ക് ഈ കടല് കടക്കാൻ പറ്റും. പക്ഷെ ബോട്ടിൽ കയറി എങ്ങോട്ട്, ഏത് ഡയറക്ഷനിലാണ് ഞാൻ ബോട്ട് ഓടിക്കേണ്ടത്, അത് പറഞ്ഞു തരുന്ന ആരാണ്? ആ ബോട്ടിന്റെ ക്യാപ്റ്റൻ ആണ്. ആരാണ് ബോട്ടിന്റെ ക്യാപ്റ്റൻ? നമ്മൾ എങ്ങനെ അറിയാം നമ്മുടെ ജന്മ ഉദ്ദേശം എന്താണ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇതൊക്കെ നമുക്ക് ആരാ പറഞ്ഞു തന്നത്? ഗുരു. ആ, അതെ. ഗുരു, ആചാര്യന്മാരല്ലേ. അപ്പൊ ഈ ആചാര്യന്മാരാണ് നമ്മളുടെ വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരുമാണ് നമ്മളുടെ ക്യാപ്റ്റൻ, നമ്മളെ ബോട്ടിന്റെ ക്യാപ്റ്റൻ. അവരാണ് വിദഗ്ധരായ തോണിക്കാർ. ഇനി ഈ നമ്മളുടെ കാറ്റനുസരിച്ചാണല്ലോ ബോട്ട്, ചിലപ്പം കാറ്റ്, അനുകൂലമായിട്ടുള്ള കാറ്റ് കാണും, പ്രതികൂലമായിട്ടുള്ള കാറ്റ് കാണും. അനുകൂലമായിട്ടുള്ള കാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ, അതായത് നമുക്ക് കണ്ണുണ്ട്, കൈയുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട്, ഇതെല്ലാം ഈ ശരീരത്തിൽ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ണുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ കണ്ണുകൊണ്ട് ഭഗവാനെ ദർശിക്കണം, ഭഗവാന്റെ സൗന്ദര്യം കാണണം, ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കണം, നമ്മളുടെ ഈ ബുദ്ധി കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ പഠിക്കുക. അങ്ങനെ നമുക്ക് ഈ തന്നേക്കുന്ന നമ്മുടെ ശരീരത്തിൽ തന്നിരിക്കുന്ന സൗകര്യങ്ങൾ, മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങളാണ് അനുകൂലമായിട്ടുള്ള കാറ്റ്. അപ്പൊ ഒരു ബോട്ട് എന്ന് പറയുന്ന നമ്മളുടെ ശരീരം, മനുഷ്യ ശരീരം, കടൽ എന്ന് പറയുന്ന ഭൗതിക പ്രപഞ്ചം, കടല്. ഇനി ആ ബോട്ട് ഓടിക്കുന്ന ക്യാപ്റ്റൻ ആണ് നമ്മളുടെ ഗ്രന്ഥങ്ങളും ആചാര്യന്മാരും. ഇനി നമ്മളെ ഈ അനുകൂലമായിട്ടുള്ള കാറ്റ് എന്ന് പറഞ്ഞാൽ ഈ ആചാര്യന്മാര് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യണമല്ലോ. ചെയ്യണമെങ്കിൽ നമ്മളുടെ ശരീരത്തിന്റെ സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്, കണ്ണ് തന്നിട്ടുണ്ട്, ചെവി തന്നിട്ടുണ്ട്, അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങളും നമ്മളുടെ ബുദ്ധിയും, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ പല ഇതും കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ ഈ ശരീരം, അല്ലെ. നമുക്ക് സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്. അപ്പൊ ഈ സൗകര്യങ്ങൾ നമ്മൾ എന്തിനു ഉപയോഗിക്കണം? അത് ഈ ആചാര്യന്മാര്, ക്യാപ്റ്റൻ പറഞ്ഞു തന്നിട്ടുള്ള, ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള പോലെ, വേദഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കടല് നമുക്ക് കടക്കാൻ സാധിക്കും. അപ്പം ഭൗതിക പ്രപഞ്ചം ഈ കടല് പോലെയാണ്, മനുഷ്യ ശരീരം ഒരു ബോട്ട് പോലെയാണ്. വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിദഗ്ധരായ വിശുദ്ധരായ അധ്യാപകർ,
ഭക്തന്മാർ അവരെല്ലാം വിദഗ്ധരായ തോണിക്കാർ, അതായത് ക്യാപ്റ്റനാണ്. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ അനുകൂലമായ കാറ്റാണ്. ഇപ്പൊ ഈ ആചാര്യന്മാർ, ഇവിടെ നമുക്ക് ഷഡ്ഗോസ്വാമിമാരെ കാണാം അല്ലെ. ഈ ഷഡ്ഗോസ്വാമിമാര് നമുക്ക് വേണ്ടി എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് എഴുതി തന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം അവർ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു. കൂടാതെ നഷ്ടപ്പെട്ട ഭഗവാന്റെ ധാമങ്ങളെല്ലാം തിരിച്ചു പുനഃസ്ഥാപിച്ചു, ഭഗവത് ക്ഷേത്രങ്ങളൊക്കെ പുനഃസ്ഥാപിച്ചു. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്ത ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മള് പഠിച്ചില്ലേ. നാനാശാസ്ത്ര വിചാരണയൊക്കെ നിപുണം, പല ശാസ്ത്രങ്ങളും വീണ്ടും വീണ്ടും പഠിച്ച് അതിലെല്ലാം നൈപുണ്യം നേടി എല്ലാ ശാസ്ത്രങ്ങളുടെയും കൺക്ലൂഷൻ എന്താണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ ഫോളോ ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ അതിനകത്ത് കയറി റിസർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ക്യാപ്റ്റൻ എന്ത് പറയുന്നോ അതുപോലെ നമ്മൾ ഫോളോ ചെയ്യുക. അതായത് വിദഗ്ധരായ തോണിക്കാർ പറയുന്ന പോലെ നമ്മൾ ജീവിക്കുക. അപ്പൊ മനുഷ്യ ശരീരത്തിന്റെ സൗകര്യമാണ് അനുകൂലമായ കാറ്റ്. ഇനി നമ്മളിവിടെ കാണുന്നത് അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങോട്ട് പോകും. അപ്പൊ ഭഗവത്ഗീതയിൽ പറഞ്ഞ അനുസരിച്ച് ദൈവവുമായുള്ള തന്റെ ബന്ധം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും സ്വയം സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന, എന്നാൽ ഈ പ്രക്രിയ പൂർത്തിയാക്കാത്ത ഒരുവൻ മനുഷ്യന്റെ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം നൽകും അല്ലെ. അപ്പം ഇപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു. ഭക്തിയുത സേവനം ചെയ്തിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും ഭക്തിയിൽ ഒരു നഷ്ടവും ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തി എന്ന് പറഞ്ഞാൽ അതില് നമ്മൾ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ, ചെറുതായിട്ട് നമ്മൾ ഭക്തി ചെയ്താൽ പോലും അത് നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അതായത് നമ്മുടെ ഏറ്റവും വലിയ ഭയം എന്താണ്? നമ്മൾ അധമമായിട്ടുള്ള ജന്മം വല്ലതും കിട്ടിയാൽ പിന്നെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിൽ നിന്ന് നമ്മൾ സ്വല്പം ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ഷുവർ ആണ് നമുക്ക് അടുത്തത് ഒരു മനുഷ്യ ജന്മം അറ്റ്ലീസ്റ്റ് കിട്ടിയിരിക്കും. അപ്പൊ ഈ മനുഷ്യ ജന്മം ഗ്യാരണ്ടി ആണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ലെവൽ 3 ക്ലാസ് ഈശോപനിഷത്തൊക്കെ കേൾക്കുന്നു. ഒരു ശുദ്ധ ഭക്തൻ രചിച്ചതാണ് ഈ ഈശോപനിഷത്ത്. പ്രഭുപാദരുടെ ഈശോപനിഷത്ത് നമ്മൾ വായിക്കുന്നു, അത് നമ്മൾ കേൾക്കുന്നു. ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഭക്തിയുത സേവനം ചെയ്യാണ്, നമ്മളിപ്പോ അകർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ചെയ്യുന്നത് ഇതൊന്നും നഷ്ടമാകുന്നില്ല. നമ്മൾ ചെയ്യുന്ന 1% ആണെങ്കിൽ പോലും നമുക്ക് ബാക്കി ഭക്തി ചെയ്യാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു മനുഷ്യജന്മം കിട്ടും. ഇനി നമ്മൾ കുറച്ചു നാളെ എനിക്ക് ഭക്തി ചെയ്യാൻ സാധിച്ചോളൂ, അത് കഴിഞ്ഞ് എനിക്ക് ഭക്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ദേവന്മാരുടെ ലോകത്തായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ വളരെ റിച്ച് ഫാമിലിയിലായിരിക്കും, കുറച്ച് വെൽത്തി ആയിട്ടുള്ള, സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഒരു കുടുംബത്തിലായിരിക്കും. കാരണം അവിടെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാനുള്ള അവസരം തരികയാണ്. ഇനി അല്ല, ഞാൻ ഒരുപാട് നാൾ ഭക്തി ചെയ്തു പക്ഷെ അവസാനം എനിക്ക് വീണുപോയി, ഭക്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവനൊരു വൈഷ്ണവന്റെ കുടുംബത്തിലായിരിക്കും ജനിക്കുക. ഒരു വൈഷ്ണവനായിട്ട് തന്നെ ജനിക്കുമ്പോൾ തന്നെ അവൻ വൈഷ്ണവനായിട്ട് തന്നെ ജനിച്ച് ഭക്തിയുത സേവനം കുഞ്ഞിലേ തന്നെ ചെയ്യുന്നവർ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ അവരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ഒരുപാട് ഭക്തി ചെയ്തവരാണ്. അപ്പൊ അത് തിരിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവര് വൈഷ്ണവ കുടുംബത്തിലേക്ക് ജനിക്കുന്നു. ഇനി ഒരുവൻ ഭക്തിയുത സേവനം പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞാലോ എവിടെ പോകും? അവൻ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നഷ്ടമാകുന്നില്ല. ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അസുരഗ്രഹങ്ങളിലേക്കുള്ള സംഗ്രഹണം. ഇനി ഈ പറയുന്ന ഭക്തി ഒന്നും ചെയ്യാതെ അവൻ അവന്റെ സ്വാതന്ത്ര്യം സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കും വേണ്ടിയും തോന്നിയ പോലാണ് ജീവിക്കുന്നതെങ്കിൽ അവൻ എന്താണ്? അസുരന്മാരുടെ ഗ്രഹത്തിലേക്കായിരിക്കും അവന്റെ യാത്ര. ഭ്രമത്താൽ മൂടപ്പെട്ടതും ഭൗതിക ആസ്വാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ലോകത്തിൽ ബദ്ധരാവാതിരിക്കാൻ ഒരു ശ്രമവും നടത്താത്തവർ, അങ്ങനെ പോകാതിരിക്കാനായിട്ട് ഒന്നും ചെയ്യാത്തവർ, അവരെല്ലാം ആസുരിക ലോകത്തിലേക്കായിരിക്കും എത്തുക. ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ല എങ്കിൽ അവനെ ആത്മാവിന്റെ ഘാതകനായി കണക്കാക്കണം. അപ്പൊ ആത്മസംഭാവിത, ആത്മഹത്യ എന്ന് പറയത്തില്ലേ, ആത്മാവിനെ ഹനിക്കുന്നവനാണ് ആത്മഹ. ശരിക്കും ആത്മഹത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക ആത്മഹത്യ ചെയ്യുക, സ്വന്തമായിട്ട് ഇപ്പം തൂങ്ങി മരിക്കുക, വിഷം കുടിച്ച് മരിക്കുക, അവരൊക്കെ ആത്മഹത്യ ചെയ്തു എന്ന് പറയും. ശരിക്കുമുള്ള ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യജന്മം കിട്ടിയിട്ടും, ഈ മനുഷ്യജന്മത്തിൽ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും, ഇത്രയും നമുക്ക് ഒരു ബോട്ട് പോലുള്ള ഒരു ശരീരം, രക്ഷപ്പെടാനുള്ള ഒരു ജന്മമാണ് നമുക്ക് കിട്ടിയത് ഈ സാഗരത്തിൽ നിന്ന്. അതിന് വേണ്ട അനുകൂലമായിട്ടുള്ള കാറ്റ് പോലെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നിട്ടുണ്ട്.
എന്നിട്ട് ആത്മസാക്ഷാത്കാരത്തിന് അത് ഉപയോഗിക്കാതെ, ജീവിതത്തിന്റെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നവർ, അവരാണ് ആത്മാവിന്റെ ഘാതകൻ അല്ലെ ആത്മഹ എന്ന് പറയുന്നത്. ആത്മാവിനെ കൊലയാളി നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. അങ്ങനെ ആത്മാവിനെ കൊല്ലുന്നവന്റെ ഡെസ്റ്റിനേഷൻ എവിടാണ്? അവൻ എങ്ങോട്ടാ പോവുക? ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണ് എന്ന് ഈശോപനിഷത്ത് വ്യക്തമായ വാക്കുകളിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇപ്പൊ ഈശോവാസ്യം അനുസരിച്ച് ജീവിക്കാത്തവൻ സ്വന്തം ആത്മാവിനെ ഹനിക്കുന്നവനാണ്. ഇത്രയും സൗകര്യങ്ങൾ മനുഷ്യ ജന്മം കിട്ടി, ഇത്രയും സൗകര്യങ്ങളുണ്ട്, നമുക്ക് ക്യാപ്റ്റൻ, ഇത്രയും ആചാര്യന്മാരുണ്ട്, ശാസ്ത്രങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നവൻ അവൻ ആത്മാവിനെ ഹനിക്കുന്നവനാണ്. അങ്ങനെ ആത്മാവിനെ ഹനിക്കുന്നവൻ എങ്ങോട്ട് പോകും? ഇരുണ്ട മേഖലയിലേക്ക്, അസുരിക തലത്തിലേക്കായിരിക്കും അവന്റെ പ്രവേശനം. ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. ആധുനിക ആത്മഘാതകർ വിശക്കുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ്. എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയറു നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു. അപ്പൊ നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പം ഭയങ്കര ടെക്നോളജിക്കലി നമ്മൾ റൈസ് ചെയ്യുന്നു, മോഡേൺ സിവിലൈസേഷൻ ആണ്. എന്താ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നു, എല്ലാം മെഷീൻസ് ചെയ്യാൻ തുടങ്ങുന്നു. നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് പുരോഗമിക്കുകയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഇൻഡസ്ട്രിയലൈസേഷനും ഓട്ടോമാറ്റിക് ആയിട്ടെല്ലാം മെഷീൻസ് എന്താ യന്ത്രവൽക്കരിക്കപ്പെടുമ്പോൾ ശരിക്കും കൂടുതൽ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അത് നമ്മളെ സമൂഹം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഓരോന്ന് യന്ത്രങ്ങളാണ് ചെയ്യുന്നത്, ഒരുപാട് ഇൻഡസ്ട്രീസ് ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇപ്പൊ എല്ലാം ചെയ്യാൻ റോബോട്ട്സ് ഉണ്ട്. ഇപ്പൊ തന്നെ IT മേഖലയിലുള്ള ഒരു വലിയൊരു ആശങ്ക അതാണ്. എല്ലാം ഇപ്പൊ റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയാൽ അതിലാണ് കോമ്പറ്റീഷൻ. അതില് കൂടുതൽ മുന്നോട്ട് പോകുന്നവർക്കേ നിലനിൽപ്പുള്ളൂ, അല്ലാത്തവർക്ക് ജോലി നഷ്ടപ്പെടും. അപ്പൊ അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ തൊഴിലില്ലായ്മ വരുമ്പോഴാണ് അവർക്ക് ഡിപ്രഷൻ വരികയും അങ്ങനെ കൂടുതൽ തെറ്റായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുകയും പല കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, കാരണം ഒരു സംതൃപ്തി കിട്ടുന്നില്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ കൂടുതലായതുകൊണ്ട് താഴ്ന്ന തരം ജോലി ചെയ്യാൻ ആൾക്കാരില്ല. കാരണം എല്ലാവരും എഞ്ചിനീയറും ഡോക്ടറും അങ്ങനെ എല്ലാ ഡിഗ്രിയും PG ഒക്കെ എടുത്ത്, ഞാൻ ഇത്രയും പഠിച്ചതാണ്, അപ്പൊ എനിക്ക് ഈ പഠിച്ചതിനനുസരിച്ചുള്ള ജോലി വേണം. അവർക്ക് താഴ്ന്ന തരം ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള അവബോധമാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ അവരിങ്ങനെ കഠിനാധ്വാനം ചെയ്യാണ്. പക്ഷെ തൊഴിലില്ലായ്മ ഉള്ള ഒരു ഭീഷണി എല്ലാവരും നേരിടുന്നുണ്ട്. ഇനിയുള്ള ജനറേഷനിൽ നമ്മൾ കുട്ടികളെ എന്താണ്, കോമ്പറ്റീഷൻ ആണ്. ഇനി അങ്ങോട്ട് നല്ല കോമ്പറ്റീഷനിൽ ജീവിക്കണം, എന്നാലേ അവർക്ക് ഒരു ജോലിയെങ്കിലും കിട്ടൂ. അങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഇപ്പൊ തന്നെ നീറ്റിന്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ എത്ര കുട്ടികൾക്കാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നത്? 720 720 വാങ്ങിച്ച എത്ര കുട്ടികളാണ്? അത്ര കോമ്പറ്റീറ്റീവ് ആണ്. ഒരു പോയിന്റ് മാർക്ക് കുറയുമ്പോൾ തന്നെ അവരുടെ റാങ്ക് കുറയാണ്. അപ്പൊ അങ്ങനെയുള്ള സമൂഹത്തിൽ കുട്ടികളെ ഇങ്ങനെ നമ്മൾ അത്രയും പ്രഷറും ഇതൊക്കെ കൊടുക്കുകയാണ്. പിന്നെ നമ്മളുടെ നിലനിൽപ്പ്, സമൂഹത്തിന്റെ മുമ്പിൽ എനിക്ക് ഉയർന്ന സ്ഥാനം, ഇതൊക്കെയാണ് അവരുടെ ഉള്ളിൽ നമ്മൾ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? അത്രയും ടെൻഷനാണ്, അത്രയും ഡിപ്രഷൻ ആയിരിക്കും, സ്ട്രെസ് ആയിരിക്കും അവർക്ക്. അപ്പൊ വിചാരിക്കുന്ന പോലെ എനിക്ക് എത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോഴാണ് അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഗേറ്റിന് എന്താ JEE എൻട്രൻസിന് പ്രിപ്പയർ ചെയ്ത് വർഷങ്ങൾ, 2 വർഷം 3 വർഷമൊക്കെ അവര് ഇരുന്നിട്ടും അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ ഇത്രയും നാൾ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചത്, ഞാൻ എന്താണ് ഇത്രയും ചെയ്തിട്ട് എനിക്ക് പറ്റണില്ലല്ലോ. അപ്പൊ അവർക്ക് ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ കൊണ്ടുപോവാണ്. ഇവരൊന്നും ആത്മാവിന്റെ ജ്ഞാനമില്ലാത്തത് കൊണ്ട് അന്ധകാരത്തിലാണ് നമ്മൾ എല്ലാരെയും, അടുത്ത സമൂഹത്തിനെയും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ പ്രശ്നം. അത് ഈശോപനിഷത്തിലെ പ്രഭുപാദർ പർപ്പോട്ടിൽ പറയുന്നതാണ്. പ്രകൃതിയുടെ നിയമം അറിയാതെ, ആത്മസാക്ഷാത്കാരം എന്താണെന്നറിയാതെ ഇങ്ങനെ ആസുര രീതിയിൽ ജീവിക്കുമ്പോൾ അവർ ഒരുപാട് പ്രശ്നങ്ങൾ വരും. കാരണം പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ വളരെ ആദിഭൗതിക, ആധ്യാത്മിക, ആദിഭൗതിക, ആദി ദൈവിക, ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. പിന്നെ ജന്മ, മൃത്യു, ജരാവ്യാധി, ഈ ക്ലേശങ്ങളെല്ലാം നമുക്ക് വരും.
അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി നമ്മൾ ആ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കണം. അപ്പൊ തൊഴിലില്ലായ്മ എല്ലാം ഒരു ഭീഷണിയായിട്ട് വരുന്നു. എല്ലാരും പണത്തിന്റെ പുറകെയാണല്ലേ. പണമാണ് ഉള്ളവനാണ് ദൈവം. അങ്ങനെ പണത്തിന്റെ ശക്തിയിലാണ് ജീവിക്കുന്നത്. എല്ലാരെയും പിടിച്ചു പറിച്ചാണെങ്കിലും തനിക്ക് നേടണം എന്നുള്ള ചിന്താഗതിയിൽ വളർന്നു വരുന്നതാണ്. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം കഴുതകളെയും പന്നികളെയും നായ്ക്കളെയും പോലെ കഠിനാധ്വാനം ചെയ്തിരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യജന്മം നൽകിയിരിക്കുന്നത്. ഇങ്ങനെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാനുള്ളതാണ് ഈ മനുഷ്യജന്മം. എല്ലാരും ചിന്തിക്കുന്നത് ഞാൻ കഠിനാധ്വാനം ചെയ്ത്, എല്ലാരും എന്താണ് 4 കാര്യങ്ങൾ: ആഹാര, നിദ്ര, ഭയമൈഥുനം. ഈ 4 കാര്യത്തിന് വേണ്ടിയാണ് എല്ലാരും ജീവിക്കുന്നത്. എനിക്ക് നല്ല ആഹാരം ലഭിക്കുക, നല്ല ഉറക്കം കിട്ടുക, ഭയമില്ലാതെ മറ്റുള്ളവരെ എന്താ കമ്പീറ്റ് ചെയ്ത് ജീവിക്കുക, പിന്നെ എനിക്ക് രമിക്കുക. ഇത് മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. ഇതിനല്ല മനുഷ്യജന്മം. അത് ഏറ്റവും ഉയർന്ന സാക്ഷാത്കാരം ലഭിക്കാനുള്ളതാണ്. നമുക്ക് ഇതില് വേറൊരു കാര്യം പറയുന്നുണ്ട്. സന്തോഷം തന്നെ 4 തരം സന്തോഷം നമുക്കുണ്ട്. ആദ്യത്തെ തരം സന്തോഷം എന്ന് പറഞ്ഞാല് ശാരീരിക തലത്തിലുള്ള സന്തോഷം. അതായത് എനിക്ക് നല്ല ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടുക, എനിക്ക് നല്ല വസ്ത്രം ലഭിക്കുക. അപ്പൊ എന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടും. രണ്ടാമത്തെ തലം സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമോഷണൽ ലെവലാണ്. ഇമോഷണൽ ലെവൽ എന്ന് പറഞ്ഞാൽ നല്ല ബന്ധം സ്ഥാപിക്കുക. എന്റെ കുടുംബത്തിലും ബന്ധുക്കളുമായിട്ട് ആരുമായിട്ടും വഴക്കിനൊന്നും പോവില്ല. എനിക്ക് എല്ലാവരുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കണം. ഫ്രണ്ട്സുമായിട്ടും റിലേറ്റീവ്സ് ആയിട്ടും അങ്ങനെ വഴക്കടിച്ച് അവരെ മാറ്റി നിർത്തി അങ്ങനെ പോകാൻ ആഗ്രഹിക്കാത്ത ആൾക്കാർ, അവർക്ക് അങ്ങനെയുള്ള ഇമോഷണൽ ലെവലിൽ അവർക്ക് സന്തോഷം കിട്ടും. ഇനി മൂന്നാമത്തെ ഇതിലും ഉയർന്ന തലത്തിലുള്ള സന്തോഷം ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വൽ ലെവലാണ്. ഇന്റലക്ച്വൽ എന്ന് പറഞ്ഞാൽ അവർക്ക് കുടുംബം ഇതൊന്നും ബാധിക്കില്ല. അവർക്ക് ശാരീരികമായിട്ടുള്ള സുഖങ്ങൾ അതൊന്നും ബാധിക്കില്ല. പക്ഷെ അവർ റിസർച്ച് ഓറിയന്റഡ് ആയിരിക്കും. ഇനിയും അടുത്തത് എന്ത് കണ്ടുപിടിക്കും, അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന തലത്തിലായിരിക്കും. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ APJ അബ്ദുൽ കലാം. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. അദ്ദേഹം കൂടുതൽ എന്താണ് റിസർച്ചിന് മേഖലയിലാണ് കൂടുതൽ തന്റെ ജീവിതം അർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഇന്റലക്ച്വൽ ലെവലിലുള്ള സന്തോഷമാണ്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ടുള്ള പരമാനന്ദം ലഭിക്കുന്നതാണ് ആത്മീയ തലത്തിലുള്ള സന്തോഷം. അതാണ് ഏറ്റവും ഹയസ്റ്റ്. അതാണ് നമ്മളുടെ ഗോസ്വാമിമാർ, ആചാര്യന്മാർ. ഈ നമ്മുടെ ഗോസ്വാമിമാർ അവരാരും നിസ്സാര ആൾക്കാരല്ല. വളരെ ഉയർന്ന വിദ്യാഭ്യാസവും വളരെ സമ്പന്നരുമായിരുന്നു. അവരുടെ അത്രയും സമ്പത്തുള്ളവർ വളരെ വിരളമായിരുന്നു. അത്രയും വെൽത്തി ഫാമിലിയിൽ നിന്ന് വന്നവരാണ് നമ്മുടെ ഗോസ്വാമിമാർ. എന്നിട്ടും അവർ അതെല്ലാം ഉപേക്ഷിച്ചു. അവര് മുഴുവൻ ഭഗവാന് സമർപ്പിച്ച് ജീവിച്ചു. കാരണം അതിൽ കിട്ടുന്ന പരമാനന്ദം. അവരെ മറ്റുള്ളവരെ സേവിക്കുകയാണ്. ഇങ്ങനെ സ്ക്രിപ്ചേഴ്സ് എഴുതുകയും തന്റെ ശിഷ്യന്മാരെ എല്ലാം പ്രചരിപ്പിക്കാനായിട്ട് വിടുകയും ഒക്കെ ചെയ്ത് മറ്റുള്ളവരുടെ പരോപകാരം അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രീച്ച് ചെയ്യുക, മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, നമ്മൾ ആത്മാവാണെന്നും ആത്മാവ് എന്താണ് ചെയ്യേണ്ടതെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള പരോപകാര പ്രവർത്തനം ചെയ്യുന്നു. ഭൗതികമായിട്ടുള്ള ഒന്നും വേണ്ട. വൃന്ദാവനത്തിലെ വനത്തിലാണ് താമസിക്കുന്നത്. ഓരോ ദിവസം ഒരു മരത്തിന്റെ ചുവട്ടിലായിരുന്നു ഈ ഗോസ്വാമിമാര് താമസിക്കുന്നത്. കാരണം ആ മരത്തിന്റെ ചുവട്ടിൽ ഒരുപാട് നാൾ നിന്നാൽ ചിലപ്പോൾ ആ മരവുമായിട്ട് എനിക്ക് അറ്റാച്ച്മെന്റ് വരും എന്ന് ചിന്തിച്ച് ഒരു ദിവസം ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കും, അടുത്ത ദിവസം അടുത്ത മരത്തിന്റെ ചുവട്ടിലിരിക്കും. അങ്ങനെ ജീവിക്കുന്നവരായിരുന്നു. അപ്പൊ നമ്മൾ മനുഷ്യജന്മം ഇങ്ങനെ കഴുതയും പന്നിയെയും പോലെ കഠിനാധ്വാനം ചെയ്ത് കളയാനുള്ളതല്ല, ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാനുള്ളതാണ്. ആത്മബോധത്തിൽ ജിജ്ഞാസ ഇല്ലാത്തവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ്. അതതോ ബ്രഹ്മ ജിജ്ഞാസ. നമ്മൾക്ക് വേണ്ടത് അതാണ്. ഞാൻ ആരാണ്? ഞാൻ എവിടുന്ന് വന്നു? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്താണ് ഞാൻ ഈ ജീവിതത്തിൽ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ഞാൻ ഈ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്? ആ ചോദ്യങ്ങളാണ് വേണ്ടത്. ഒരു ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിക്ക് വരേണ്ട ചോദ്യം അതാണ്. അല്ലാതെ ഭൗതികമായിട്ട് എങ്ങനെ സുഖസൗകര്യങ്ങൾ കൂട്ടാമെന്നല്ല. ആ ജിജ്ഞാസ, ആത്മബോധത്തിൽ ജിജ്ഞാസ അതില്ലാന്നുണ്ടെങ്കിൽ അവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ശ്ലോകം. ഞാനിപ്പോ 2 ശ്ലോകം വെച്ച് എടുക്കാൻ കാരണം നമുക്ക് അടുത്ത ആഴ്ച ക്ലാസ് കാണില്ല. കാരണം അടുത്ത ആഴ്ച ഞാൻ ഒരു യാത്രയിലായിരിക്കും. ഇപ്പൊ ക്ലാസ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നും നാളെയും നമുക്ക് 2 ശ്ലോകങ്ങൾ വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് 2ഉം 3ഉം കണ്ടു. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിലെ മന്ത്രത്തിന്റെ ചോദ്യം നോക്കാം. ആത്മഹ എന്ന പദത്തിന്റെ അർത്ഥം നൽകുക.
ആത്മഹ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മഹ പറഞ്ഞോളൂ. ആ കേട്ടില്ല. ആത്മാവിനെ ഹനിക്കുന്നവൻ. ആത്മാവിനെ ഹനിക്കുന്നവൻ അല്ലെ. അതായത് ഇത്രയും സൗകര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ലഭിച്ചിട്ടും ആത്മസാക്ഷാത്കാരത്തിന് ഉപയോഗിക്കാതെ, നമ്മളിവിടെ ഒരു സ്ലൈഡിൽ കണ്ടില്ലേ, അതെ, ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതം പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ലെങ്കിൽ അവനെ ആത്മഘാതകനായി അല്ലെങ്കിൽ ആത്മഹ എന്ന് പറയുന്നു. ആത്മാവിനെ കൊല്ലുന്നവനാണ്. ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് പോലും ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ല. അപ്പൊ അവർ എവിടെയാ പോവുക? ആത്മാവിനെ ഹതിക്കുന്നവർ ഇരുണ്ട മേഖലയിലേക്ക്, അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്കായിരിക്കും അങ്ങനെയുള്ളവർ പ്രവേശിക്കുക. ഇനി അടുത്ത ചോദ്യം, സുര അസുര. സുരന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? വ്യക്തികൾ. സുരന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും സുരന്മാരെന്ന് പറഞ്ഞാൽ സ്വർഗലോകത്തുള്ള ദേവന്മാരാണ്. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. മനുഷ്യര് തന്നെ രണ്ട് തലത്തിലുള്ള ഈ രണ്ട് കാറ്റഗറിയെ നമ്മുടെ സമൂഹത്തിലുള്ളൂ, സുരന്മാരും അസുരന്മാരും. സുരന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും? ദൈവിക പ്രകൃതിയുള്ളവർ. ഹരേ കൃഷ്ണ. ദൈവിക പ്രകൃതിയോ അങ്ങനെയാണോ? ചുമതലബോധമുള്ളവര്, ഉത്തരവാദിത്തമുള്ളവര്. ഭഗവത് ഭക്തര്. ഉത്തരവാദിത്തമുള്ളവര്. രണ്ടുപേരും പറഞ്ഞത് കറക്റ്റ് ആണ്. ഇപ്പൊ പ്രഭുജി പറഞ്ഞതും ഭക്തിയുത സേവനം ചെയ്യുന്ന, ഉത്തരവാദിത്തം ഉള്ളവര് ചെയ്യുന്നതാണ് ഭക്തിയുത സേവനം. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം അറിഞ്ഞ് ആത്മാവിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ് സുരന്മാർ. അവര് ഭഗവത് ഭക്തന്മാരായിരിക്കും, ദൈവഭക്തന്മാരാണ് സുരന്മാർ. അപ്പൊ മനുഷ്യ ജീവന്റെ ഉത്തരവാദിത്വം അറിഞ്ഞ് ആത്മാവിൽ പ്രവർത്തിക്കുന്നവരാണ് സുരന്മാർ. അവര് ഭഗവത് ഭക്തരാണ്. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഭക്തിയുത സേവനം ചെയ്യുന്നവരാണ് സുരന്മാർ. ഇനി അസുരന്മാർ എന്ന് പറഞ്ഞാലോ? ചെയ്യാത്ത, ഉത്തരവാദിത്വം ഒന്നും ചെയ്യാത്തവർ, ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുന്നവർ. രണ്ട് തരം അസുരന്മാർ എന്ന് പറഞ്ഞാൽ രണ്ടുപേരുണ്ട്. ഒന്ന് ഇതെല്ലാം അറിഞ്ഞിട്ടും അവഗണിക്കുന്നവരുണ്ട്. കൂടാതെ വേറൊരു കാറ്റഗറി ആരാ? യാതൊരു അറിവും ഇല്ല, എനിക്ക് ഇതിനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്ന അവരും അസുരന്മാരാണ്. അവയെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്തവർ, അവരും അസുരന്മാരാണ്. കൂടാതെ ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുന്നവർ, ഈ രണ്ടു കൂട്ടരും അസുരന്മാരിൽ പെടുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ ഈ രണ്ടു തരം മനുഷ്യര് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് 4ഉം 5ഉം ശ്ലോകങ്ങൾ കാണാം. ഹരേ കൃഷ്ണ. എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. അറ്റൻഡൻസ് ലിങ്ക് മാതാജി ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ക്വിസ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ ക്വിസ് ചെയ്യാൻ പറ്റുന്ന ആൾക്ക് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.